ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാ അദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 12ാമത്തെ ദിവസത്തിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭക്തിയോഗമാണ് എന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് നമ്മള് ഭഗവാന്റെ വിശ്വരൂപം കണ്ടു അല്ലെ. എന്താണ് അർജുനൻ ചോദിച്ചു, ആ വിഭൂതികളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങയുടെ ആ രൂപം ഒന്ന് കാണണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന് അത് കാണാനുള്ള തന്റെ സുഹൃത്താണ്, തന്റെ അത്രയും എന്താ പറയുക പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അവരുടെ ആ ഒരു രൂപം കാണണമെന്ന് അർജുനന് ആഗ്രഹം ഉണ്ടായി. എല്ലാ ദേവതമാരും എല്ലാ സകല ചരാചരങ്ങളും ചേർന്നിട്ടുള്ള ആ ഒരു രൂപം കാണണമെന്ന് അർജുനന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് ഭൗതിക ലോകത്തിൽ മാത്രമാണ് ആ വിശ്വരൂപം നിലനിൽക്കുന്നത്, ആത്മീയ ലോകത്തിൽ ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് അവസാനം അർജുനനോടൊപ്പം എന്താണ് പറയുന്നത്? വിശ്വരൂപം കാണിച്ചിട്ട് അർജുനനോട് എന്താണ് ഭഗവാൻ പറഞ്ഞത്? അർജുന, നീ എന്റെ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്, ഒരു ഉപകരണം മാത്രമാണ്. കാരണം ഇവരെല്ലാവരും, ഈ കൗരവന്മാരും പാണ്ഡവപക്ഷത്തിലെ നിങ്ങളല്ലാതെ മറ്റുള്ളവരെല്ലാവരും എന്റെ വായിൽ ചതഞ്ഞ് അറിഞ്ഞു പോകും കാലമാണ് ഞാന്, അല്ലെ? അങ്ങനെയാണ് പറയുന്നത് അല്ലെ ഭഗവാൻ. അപ്പൊ അർജുനൻ ഉണ്ടായാലും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിലും എന്താണ്, അവിടെ മരിക്കുന്ന ആൾക്കാരൊക്കെ മരിക്കും, അത് ഉറപ്പാണ്, കൊല്ലപ്പെടേണ്ട ആൾക്കാരൊക്കെ. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾക്ക് തോന്നും അല്ലെ നമ്മൾ വലിയ ആൾക്കാരാണെന്ന്. ഇപ്പൊ നമ്മളുടെ ഉള്ളിൽ എന്താണ്, നമ്മൾ വീട്ടമ്മമാരാണെങ്കിലും അമ്മമാരാണെങ്കിലും പറയും, ഞാനില്ല എന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ ഒരു കാര്യവും നടക്കില്ല. അങ്ങനത്തെ ഒരു വിശ്വാസമാണ് നമ്മൾ ഓരോ കാര്യത്തിലും നമ്മൾ അങ്ങനെയാണ് കരുതുക അല്ലെ. ഞാനില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര എന്താ പറയാ, അവിടെ ഒരു ശൂന്യത വരും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഇല്ല. അതൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മള് എത്രയോ ആൾക്കാരുടെ ലൈഫില് ചില ആൾക്കാരൊക്കെ പെട്ടെന്ന് മരിച്ചു പോകുന്നുണ്ടാവും അല്ലെ. അപ്പൊ അതുകൊണ്ട് അവിടെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? അതിനുശേഷം അവർ അതുമായിട്ട് അഡാപ്റ്റ് ആവും, ആ ലെവലിൽ അവർ ജീവിക്കാൻ തുടങ്ങും. ആരെങ്കിലും ഒരാൾ മരിച്ചു എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ജീവിക്കാതിരിക്കുന്നുണ്ടോ? അവർ എത്രയും പ്രിയപ്പെട്ടവരാണെങ്കിൽ കൂടി അതിന്റെ ഒരു വിടവുണ്ടാവും, അത് നികത്താൻ പറ്റില്ല എന്ന് നമ്മൾക്ക് അറിയാം. എന്നാലും അപ്പോ എന്താണ് ഭഗവാൻ ഇതിൽ നിന്ന് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ, ഒരാൾക്കും അതായത് നമ്മൾ വലിയ ആളാണെന്നുള്ള ഒരു ഭാവം ഉള്ളിൽ വേണ്ട. ഒരാൾക്ക് പകരം വേറൊരാൾ അവിടെ വരും, അതേ രീതിയിലായിരിക്കണമെന്നില്ല, വേറെ രീതിയിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ആ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, നമ്മളുണ്ടെങ്കിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ, നമ്മളില്ലാന്നുണ്ടെങ്കിൽ ഈ ഭൂമി തന്നെ നിന്ന് പോകും എന്നുള്ള അത് വേണ്ട അർജുന. നീ ഒന്നുമല്ല എന്നുള്ളതാണ്. തൃണാദപി സുനീചേന, അതായത് ഒരു പുല്ല് വലിച്ചു കളയുന്ന മാതിരി തന്നെയുള്ളൂ നമ്മുടെ ജീവിതങ്ങളൊക്കെ എന്നുള്ളത് ഭഗവാൻ പറയാണ്. കാരണം ഒരാൾക്ക് പകരം വേറൊരാൾ എന്തായാലും, അതായത് അവരെ റീപ്ലേസ് ചെയ്തില്ലെന്നുണ്ടെങ്കിലും ഒരാളില്ലാന്ന് വിചാരിച്ചിട്ട് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് അർജുനനോട് പറയുകയാണ്. അതായത് നീ ഇവരെ കൊന്നിട്ടില്ല എന്നുണ്ടെങ്കിലും അവരെല്ലാം മരിക്കും, അതിന് വേറെ എന്തെങ്കിലും പ്ലാൻ വരും. അപ്പോ
അപ്പൊ നമ്മൾക്ക് അത്രയധികം പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇതിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം എല്ലാവരും തുല്യരാണ്, നമ്മളില്ലാന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് കരുതുന്ന അവരുടെ ലൈഫും സ്മൂത്ത് ആയിട്ട് തന്നെ അവർ ജീവിച്ചു പോകും. അത് കഴിഞ്ഞാൽ അത് വേറെ രീതിയിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഉള്ളപ്പെടുത്ത രീതിയിലായിരിക്കണം എന്നില്ല. അത് മാത്രമാണ് അവിടെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സ്വയം വലുതാണ് എന്നുള്ള അഹങ്കാരം വേണ്ട എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. അപ്പൊ ഇനി ഭക്തിയോഗത്തിൽ, അപ്പൊ ഇതില് അതിന്റെ അവസാനം എന്താ പറഞ്ഞത്? ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ച് ജീവിക്കണം എന്നുള്ളതായിരുന്നു അല്ലെ? അവസാനത്തെ ശ്ലോകം എന്താണ് പറഞ്ഞത്? മത്കർമ്മ ക്രിൻ മത്പരമോ എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാള് തീർച്ചയായിട്ടും എന്റെ അടുത്ത് എത്തും എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുത്തത് അല്ലെ? ഇനി അടുത്തത് ഭക്തിയോഗമാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭക്തിയോഗത്തെ അതിന്റെ അതായത് 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങളാണ് ഭക്തിയോഗം. അപ്പൊ ഈ ഭക്തിയോഗത്തിന്റെ അവസാനത്തെ അധ്യായമാണ് അത്. ഭക്തിയോഗം തന്നെയാണ് അതിന്റെ പേര്. അപ്പൊ ഇതിലെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ 5 സ്റ്റെപ്സ്, അതായത് ഭക്തിയുടെ 5 തലങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം ഇത് പറഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ആരാണ്? അത് പ്രിയാഷ്ടകം എന്ന് പറയും. അവസാനത്തെ 8 ശ്ലോകങ്ങളാണ്. അഷ്ടകം എന്ന് പറഞ്ഞ 8 ശ്ലോകങ്ങളാണ്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാണ്, അതിൽ ഓരോരോ ഗുണങ്ങൾ പറയുന്നുണ്ട് ഭഗവാൻ. ഇതാണ് മെയിൻ ആയിട്ട് ഭക്തിയോഗത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഭക്തിയോഗത്തിൽ ഈ അധ്യായം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയും എങ്ങനെയാണ് ഭഗവാനെ സമീപിക്കേണ്ടത്. ഇത് ലാസ്റ്റ് ആയിട്ട് ഭഗവാൻ പറയാണ് ഭക്തിയോഗം കൊണ്ട് എന്നിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളത്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേചാപ്യക്ഷരം അവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ ഇവിടെ ചോദിക്കുകയാണ്, അർജുനൻ എന്താ ചോദിക്കുന്നത്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ? അപ്പൊ ഇതില് അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതാണ് അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പൊ ഇതില് അർജുനൻ ചോദിക്കുകയാണ്. ഇപ്പൊ കുറെ സമയത്തിന് ശേഷം അർജുനന്റെ ചോദ്യം വരുന്നത് അല്ലെ, ഇങ്ങനത്തെ ചോദ്യങ്ങള്. അപ്പൊ എന്താ ചോദിക്കുന്നത്? അപ്പൊ ഏത് ഭക്തിയോഗം നമ്മൾ ചെയ്യാണോ വേണ്ടത് അതോ ജ്ഞാനയോഗമാണോ, ഏതാണ് കൂടുതൽ ഉത്തമം എന്നുള്ളതാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാമതാഹ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? രണ്ടു പേരും എത്തും എൻ്റെ അടുത്ത്. ജ്ഞാനയോഗം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഭക്തിയോഗം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ശരി. പക്ഷെ എന്താ പറയുന്നത്? എന്നാൽ എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ ഒഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളത്. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്? ഭക്തിയോഗമാണ് നല്ലത്. അതായത് വ്യക്തിരൂപത്തിൽ ഭഗവാനെ കാണുന്നവര്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മുടെ വ്യക്തിരൂപത്തിലല്ല ആരാധിക്കുന്നത് വിചാരിക്കൂ, നമ്മൾ എന്തിനെ കുറിച്ചെങ്കിലും നമ്മളൊന്ന് ആലോചിക്കുകയാണ് നിൽക്കുക, എന്താണെന്നുണ്ടെങ്കിലും. ഇപ്പൊ ഒരു പേര്, ഇപ്പൊ നമ്മൾ ഏറ്റവും ഉറ്റ സുഹൃത്തായിരിക്കാം. അപ്പൊ ഒരു പേരെന്ന് വെച്ചോളൂ, സുജാത മാതാജി. ഓക്കെ, സുജാത എന്നുള്ള പേര് നമ്മൾക്ക് കേൾക്കുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ വരിക? ആ മാതാജിയുടെ രൂപമാണ് വരിക അല്ലെ? ശരിക്കും ആ പേരല്ല നമ്മളെ കണക്ട് ചെയ്യുന്നത്. പേരിനേക്കാൾ കൂടുതൽ ആ പേര് പറയുമ്പോൾ അതിന്റെ ബാക്കിലുള്ള ആ രൂപത്തിനെയാണ് നമ്മൾ കാണുക അല്ലെ? അതുപോലെ തന്നെ അല്ലെ നമ്മൾക്ക് ഒരു പുസ്തകം എന്ന് പറയുമ്പോൾ ആ പുസ്തകത്തിന്റെ ഒരു ഷേപ്പ്, ആ രൂപമാണ് നമ്മുടെ ഉള്ളിൽ വരിക അല്ലെ? ആലോചിച്ച് നോക്കൂ. എല്ലാം രൂപത്തിൽ കൂടെയാണ് നമ്മൾ അറിയുന്നത്. രൂപമില്ലാത്ത ഒരു വസ്തുവിനെ നമ്മൾ സങ്കല്പിക്കാനായിട്ട് സാധിക്കൂ? വളരെ ബുദ്ധിമുട്ടാണ്. അതായത് നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് അതിനെക്കുറിച്ച് അറിയാനും ശ്രമിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്, രൂപമില്ലാത്ത ഒന്നിന്. പക്ഷെ നമ്മളെല്ലാം അറിയുന്നത് രൂപത്തിൽ കൂടെയാണ് അല്ലെ? എന്ത് വസ്തുവാണെന്നുണ്ടെങ്കിലും നമ്മളൊരു രൂപത്തിൽ കൂടെയാണ് നമ്മൾ അതിനെ അറിയുന്നത്.
ഒരു അല്ലാന്നുണ്ടെങ്കിൽ കേൾവി മൂലമാ ഒരു പാട്ട് എന്ന് പറയുമ്പോഴും നമ്മൾ എന്താ പറയാ, ഒരു പാട്ട് കേൾക്കുമ്പോൾ ആ പാട്ടിന്റെ ആ വരികൾ നമ്മൾ എങ്ങനെയാണ് അബ്സോർബ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അത് പാടിയ ആളെ വെച്ചിട്ടാണ് നമ്മൾ അത് എടുക്കുക. ഇന്ന ആള് പാടിയതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു കണക്ഷൻ നമ്മൾ ആ പാടിയ ആളുടെ മേലെ വരും അല്ലെ, ആ പാട്ടിനോടുള്ള ഇത് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം ഒരു വ്യക്തി രൂപത്തിൽ കൂടിയാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ ഒരു വ്യക്തി രൂപത്തിൽ അറിയുക എന്നുള്ളതാണ് ഏറ്റവും നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഏറ്റവും എളുപ്പം ഭഗവാനെ കുറിച്ച് അറിയുന്നത്. കാരണം ഭഗവാന്റെ ഒരു രൂപമുണ്ട്. ആ രൂപത്തിന് നമ്മളുടെ മനസ്സിൽ വരുമ്പോ കൃഷ്ണൻ എന്ന് പറയുമ്പോ എന്താ വരിക, എല്ലാവർക്കും വരിക ആ ഒരു ബാലകൃഷ്ണനാണ് അല്ലെ, ഓടിക്കളിക്കുന്ന ആ ഒരു രൂപമാണ് നമ്മുടെ ഉള്ളിലേക്ക് വരിക. അല്ലെങ്കിൽ ഒരു രാധാകൃഷ്ണനായിട്ടോ എങ്ങനെയും ഒരു രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ഗണപതി എന്ന് പറയുമ്പോൾ നമ്മുടെ തുമ്പിക്കൈ ഏറ്റവും ആദ്യം ഉള്ളിൽ വരുന്നത് അതാണ് അല്ലെ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഏത് ദേവന്മാരായാലും ശരി, അതെല്ലാം നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ അറിയുന്ന ആണെങ്കിലും ശരി, ഒരു വ്യക്തി രൂപത്തിൽ അറിയുന്നതാണ് കൂടുതൽ എളുപ്പം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഉള്ളവരാണ്. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്, എന്റെ വ്യക്തി രൂപത്തില് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആരാധിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ പരിപൂർണതയുള്ളത്. കാരണം അവർക്ക് കൂടുതൽ വ്യക്തമായിട്ട് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കും. ഒരു രൂപമില്ലാത്ത ഒന്നിനെ നമ്മളെ ഇമാജിൻ ചെയ്യുന്നതിനേക്കാൾ അത് എളുപ്പമാണ്. കാരണം നമ്മൾ അങ്ങനെയാണ് പഴകിയിട്ടുള്ളത് ഇതുവരെയ്ക്കും. എല്ലാം നമ്മൾ രൂപത്തിൽ കൂടെയാണ് അറിഞ്ഞിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് അത് ഇവിടെ കാണിക്കുന്നത് ജഗന്നാഥനാണ് കേട്ടോ. ജഗന്നാഥ് പറയും എല്ലാവർക്കും അറിയാമോ? ആക്ച്വലി ജഗന്നാഥപുരിയിലാണ്, ഒറീസയിലെ ജഗന്നാഥപുരിയിലാണ് ജഗന്നാഥ ക്ഷേത്രം ഉള്ളത്. ജഗന്നാഥന്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വരണമെന്നുണ്ടെങ്കിൽ, ഈ രൂപം എങ്ങനെ കിട്ടി, ഭഗവാൻ കൃഷ്ണന്റെ രൂപമാണ്. പക്ഷെ നമ്മൾക്ക് ജഗന്നാഥൻ പറഞ്ഞ എന്താണ്, കയ്യും കാലൊന്നും ഇല്ല അല്ലെ, അങ്ങനെ ആ ഒരു ഇതായിട്ടുള്ള രൂപമാണ്. അതുപോലെ കണ്ണൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തള്ളിയിട്ടാണ് ഉണ്ടാവുക ആ രൂപത്തിൽ, ജഗന്നാഥന്റെ രൂപത്തിൽ ഉണ്ടാവുക. എങ്ങനെയാണ് അങ്ങനത്തെ ഒരു രൂപം ഭഗവാന് കിട്ടിയത് എന്നുള്ളത് രസകരമായിട്ടുള്ളൊരു കഥയാണ്. ഭഗവാൻ ദ്വാരകയിൽ പോയി, അവിടേക്ക് മധുരയിൽ കംസനെ കൊന്നതിന് ശേഷം ദ്വാരകാധീശനായിട്ട് ഇരിക്കുന്ന സമയത്ത്, അപ്പൊ അവിടെ സൂര്യഗ്രഹണത്തിന്റെ സമയത്ത് ഇവരൊക്കെ പോയി, നമ്മൾക്ക് പണ്ടുണ്ടായിരുന്നു, ഇപ്പൊക്കെ നിറയെ പേര് ആ ചിട്ടകളൊന്നും പാലിക്കാറില്ല. സൂര്യഗ്രഹണം കഴിഞ്ഞു കഴിഞ്ഞാൽ കുളിച്ച് വീട്ടിലത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ കഴുകണം എന്നൊക്കെ പറയും അല്ലെ. അങ്ങനെ ഒരു ചിട്ട നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു ചിട്ടയാണത്. അപ്പൊ ഇപ്പം നിറയെ പേരൊന്നും നമ്മൾ ഒരുപാട് മോഡേണായി കഴിഞ്ഞു, അതൊന്നും പാലിക്കുന്നവർ കുറവാണ്. എന്നാലും ഓക്കെ. അപ്പൊ അങ്ങനെ ആ സമയത്ത് എങ്ങനെയാ വെച്ചാൽ, സൂര്യഗ്രഹണം വന്നു കഴിഞ്ഞാല് എല്ലാവരും അവിടുത്തെ അടുത്തുള്ള പുഴയിൽ പോയി കുളിക്കും എന്നുള്ളതാണ്. അപ്പൊ അവിടെ അടുത്തുള്ള പുഴയിൽ പോയി കുളിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് അപ്പൊ ഇവരൊക്കെ വരുന്നുണ്ട്, ആര്, കൃഷ്ണൻ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നിറയെ ടെന്റുമാരി കെട്ടിവിട്ടിട്ട് കാണുത്ര അവര്. അത്രയും ആൾക്കാർ വന്നിട്ടല്ലേ കുളിക്കുന്നത്, കുളിച്ച് ഡ്രസ്സ് മാറാനുള്ള സൗകര്യത്തിനായിട്ട്. അപ്പൊ അവിടെ അങ്ങനെ വന്നിട്ട് അപ്പൊ ഇവര് കുളിക്കാനായിട്ട് വരും. ഇത് അറിഞ്ഞുകൊണ്ട് ആരാണ്, കുറെ നാളായി കൃഷ്ണനെ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് നന്ദഗോപുരം, യശോദയും രാധാറാണിയും അവിടെ വരുന്നുണ്ട്. ഓക്കെ. അപ്പൊ അങ്ങനെ അവര് കാണുന്നുണ്ട്. അപ്പോ ആ സമയത്താണ് ഈ വൃന്ദാവനത്തിലെ കഥകള്. അപ്പൊ രോഹിണി, എല്ലാ ഭാര്യമാരും ഉണ്ട് കൃഷ്ണന്റെ, എല്ലാവരും ഇത് കേൾക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കും. അപ്പോ എന്നിട്ട് രോഹിണി കഥ പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണ് ഭഗവാനെ കുറിച്ചിട്ടുള്ള എന്താ വൃന്ദാവനത്തിലെ ലീലകൾ മുഴുവൻ, ബാലലീലകൾ മുഴുവൻ. അപ്പൊ ഇത് പറയുമ്പോൾ ഇത് അത്രയും ഇതായിട്ടുള്ളതാണ്, കോൺഫിഡൻഷ്യലാണ്, എല്ലാവരും മുമ്പിൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രോഹിണി എന്ത് പറയും എന്ന് പറയും, സുഭദ്രയെ അവിടെ നിർത്തും, അവിടെ ആ ഇതിന്റെ മുമ്പിൽ, വാതിലിന്റെ അവിടെ. അത് ആരും ഉള്ളിലേക്ക് കടത്തി വിടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ്, കുറച്ചു നേരം കഴിയുമ്പോ കൃഷ്ണനും ബലരാമനും കൂടി വരികയാണ്. അപ്പൊ എന്നിട്ട് അവര് സുഭദ്രയുടെ അപ്പുറത്തും നിൽക്കും. അതായത് അവരൊന്നും ഡിസ്റ്റർബ് ചെയ്യില്ല. കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. രോഹിണിയും പറയുന്ന ആൾക്കാരും കേട്ടിരിക്കുന്ന ആൾക്കാരും അതിൽ ഫുൾ മുഴുകി പോയിരിക്കുകയാണ്. അപ്പൊ ആരെങ്കിലും വരുന്നുണ്ടോ പോകുന്നുണ്ടോ ഒന്നും അവരറിയുന്നില്ല. കാരണം കൃഷ്ണന്റെ ബാലലീലകളല്ലേ, അത്രയും നന്നായിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോ അപ്പൊ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഇത് കേട്ട് കഴിഞ്ഞിട്ട് അവർ ആ ഓർത്തിട്ട് ആ എക്സ്റ്റസി, അതായത് അതിലങ്ങോട്ട് മുഴുകി കഴിഞ്ഞിട്ട് അവരെ കണ്ണൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് കയ്യും കാലൊക്കെ അതിന് ഉള്ളിലേക്ക് ചുരുങ്ങി പോയി എന്നാണ് പറയുന്നത്. ശൃംഗായി ഉള്ളിലേക്ക് പോകും. അങ്ങനത്തെ ഒരു രൂപത്തിലേക്ക് അവർ വരും. പെട്ടെന്നാണ് സുഭദ്ര തിരിഞ്ഞു നോക്കുമ്പോ എന്താണ്, രണ്ട് ബ്രദേഴ്സും രൂപം കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും സുഭദ്ര വീണ്ടും ആ ഒരു ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് സുഭദ്രയും അങ്ങനെയാകും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അത്ര ഇവർക്ക് ആ രൂപം കിട്ടിയത്. അത്രയും എന്താണ്, മുഴുകി കഴിഞ്ഞിട്ട് ദേഹം മുഴുവൻ ചുരുങ്ങി പോകുന്ന അവസ്ഥയിൽ വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ ജഗന്നാഥനും സുഭദ്രയും ബലരാമും കൂടിയിട്ടുള്ള ആ ഒരു രൂപം വരുന്നത്. ജഗന്നാഥ്പുരി അമ്പലത്തിലാണ് ആ പ്രതിഷ്ഠയുള്ളത് കേട്ടോ. അതിന്റെ സ്റ്റോറി ഇനിയും ഉണ്ട്.
അത് നീലമാധവൻ എന്നുള്ള ആ ഒരു സ്റ്റോറി അതൊരുപാട് വലുതാണ്. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾക്ക് സാഹചര്യം കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ആ രൂപം. അപ്പൊ അത്രയും മനോഹരമാണ്. അപ്പൊ ആ വൃന്ദാവനത്തിന്റെ എല്ലാ ഫുൾ ഇത് ഉൾക്കൊണ്ട ഒരു രൂപമാണ് ഭഗവാന്റെ ഈ ജഗന്നാഥ്. ജഗന്നാഥ് എന്ന് പറയുന്നത് കാരുണ്യമൂർത്തിയാണെന്ന് പറയും. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് കാര്യങ്ങൾ സാധിച്ചു തരും. അത്രയും കാരുണ്യമാണ് ജഗന്നാഥന് എന്നാണ് പറയുക. അപ്പൊ എന്താണ് പറയുന്നത്, അപ്പൊ ആ ഭഗവാന്റെ വ്യക്തി രൂപത്തില് പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക്, ആരാധിക്കുന്ന ആൾക്കാര് ആണ് കൂടുതൽ പരിപൂർണതയുള്ളത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഏതൊക്ഷരമ നിർദ്ദേശിയ അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂട്ടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും, ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്, ഓക്കെ, എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നു, ഇനിയിപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, വ്യക്തിഗത രൂപത്തിൽ ആരാധിക്കുന്ന ആൾക്കാരാണ് പരിപൂർണരായിട്ടുള്ളത്. പിന്നെയോ, എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച്, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ, അഷ്ടാംഗയോഗ പറഞ്ഞു, യമ നിയമ, ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, അത് ഏത് യുഗത്തിലായിരുന്നു? സത്യയുഗത്തിലാണ് അതിന് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഒരു ആമയെ പോലെ, ഒരാമ എന്താ ചെയ്യുക? ആമയ്ക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമാണ് തലയൊക്കെ പുറത്തേക്ക് ഇടുള്ളൂ അല്ലെ, അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഒരു പാറ മാതിരി അങ്ങനെ കിടക്കാണ്ടാവുക, നമ്മൾക്ക് അറിയും കൂടി ഇല്ല. കല്ലിന്റെ ഒക്കെ ഇടയിൽ പോയി ഞങ്ങളുടെ ഒരു ആമ അവിടെ ഉണ്ട് എന്ന് അറിയില്ല അല്ലെ. അതുപോലെ ആവശ്യത്തിന് മാത്രം പുറത്തെടുക്കും. അതുപോലെ എന്താ ചെയ്യേണ്ടത്? ഈ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നമ്മൾ ഉള്ളിലേക്ക് നിയന്ത്രിച്ചിട്ട് എന്താണ്, എല്ലാ ജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്ത്യവും. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് എന്താണ്, അവ്യക്തമായിട്ടുള്ള ആ ഒരു വിശ്വരൂപമായിരുന്ന രൂപം ഉണ്ടല്ലോ, അങ്ങനെ ആ ഒരു രൂപത്തെ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു എനർജി, ഒരു പ്രകാശം എന്നുള്ള ലെവലില് ഉള്ളിൽ കണ്ടുകൊണ്ട് ആരാധിക്കുന്ന ആൾക്കാര്, അതായത് നിരപേക്ഷ തത്വമായിട്ട്, അതായത് ഭഗവാന് ഒരു യഥാർത്ഥ ഒരു വ്യക്തിരൂപം ഇല്ല എന്നുള്ളതാണ്. ഒരു വിശ്വരൂപം എന്ന് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു വ്യക്തിരൂപം എന്ന് നമുക്ക് ഭഗവാനെ പറയാൻ പറ്റില്ലല്ലോ. എല്ലാ ദേവതമാരും സർവ്വ ജീവജാലങ്ങളും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു രൂപമാണ് കാണുന്നത് അല്ലെ. അതിലെല്ലാം ചേർന്ന ഒരു രൂപമാണ്. അപ്പൊ അത് ഭഗവാന്റെ തനി രൂപം നമ്മൾക്ക് പറയാൻ പറ്റില്ല അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു രൂപത്തെയൊക്കെ ആരാധിക്കുന്ന ആൾക്കാരാണ്. അതായത് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രകാശ വലയമാണ് ഭഗവാൻ എന്നുള്ള രീതിയിൽ, നമ്മളിപ്പോ യോഗയിലൊക്കെ അങ്ങനെയല്ലേ ചെയ്യാം, ഓരോ ചക്രത്തിലും ഇന്ന വെളിച്ചം വരുന്നുണ്ടോ എന്നുള്ള മാതിരി കോൺസെൻട്രേറ്റ് ചെയ്യാനല്ലേ പറയാം നമ്മുടെ ഉള്ളിലേക്ക്. അപ്പൊ അങ്ങനെ ആ വ്യക്തി ശൂന്യ സങ്കല്പത്തെ ആരാധിക്കുന്ന ആൾക്കാരും ഭഗവാന്റെ അടുത്ത് എത്തും എന്നാണ് പറയുന്നത്. പക്ഷെ എന്താണ് വ്യത്യാസം? ഒരുപാട് കാലമെടുക്കും അതിന്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളെ അതുമാതിരി നിയന്ത്രിച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ, എന്താണ് ജ്ഞാനയോഗം ഈ ഭക്തിയോഗം തമ്മിലുള്ള വ്യത്യാസം? ഭക്തിയോഗത്തിന് നമ്മൾക്ക് നിയന്ത്രണങ്ങളില്ല. കാരണം നമ്മളുടെ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പറയാൻ മാത്രമാണ് പറയുന്നത്. അപ്പൊ ആ സമയത്തിൽ നമ്മൾ ആ 2 മണിക്കൂർ ഭഗവാനെ കുറിച്ച് ആലോചിക്കുന്നു, പൂർണ്ണമായും അതിൽ മുഴുകുന്നു എന്നുള്ളത് കറക്റ്റ് ആണ്. പക്ഷെ ഇതുമാതിരി നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഓരോന്നിനെയും വലിച്ച് നമ്മൾ ബലപൂർവ്വമായിട്ട് കൊണ്ടുവരികയല്ല ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മളുടെ മനസ്സ് പരിശുദ്ധി വരുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾക്ക് നിയന്ത്രണം വരികയാണ് ചെയ്യുന്നത്. നമ്മൾ നിർബന്ധം, അതായത് ഒരു ബലൂണിനെ നമ്മൾ ഫുൾ കാറ്റ് നിറച്ചു നിൽക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനെ കെട്ടിവെച്ച് കഴിഞ്ഞിട്ട് അതിനെ കെട്ടഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? അത് എല്ലാ വായും അത് പുറത്ത്, അത് ഫോഴ്സ്ഫുൾ ആയിട്ടാണ് പുറത്തേക്ക് വരിക അല്ലെ, ഒരു ശബ്ദത്തോട് കൂടിയിട്ട്. അപ്പൊ അതുപോലെയാണ് നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് നമ്മൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും സാധ്യമല്ല. അത് കഴിഞ്ഞിട്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ, മെഡിറ്റേഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ എല്ലാം എന്താണ് ആഗ്രഹങ്ങൾ മുഴുവൻ നമുക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. എന്തിനൊക്കെ നമ്മൾ നിയന്ത്രിച്ചോ ആ ആഗ്രഹങ്ങളൊക്കെ വീണ്ടും പുറത്തേക്ക് വരും. കാരണം നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ടാണ് ചെയ്യുന്നത്. എന്ത് കാര്യമാണെങ്കിലും ഫോഴ്സ്ഫുൾ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ശാശ്വതമല്ല. അപ്പൊ അതുകൊണ്ട് അത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ നിയന്ത്രണം കിട്ടിക്കഴിഞ്ഞിട്ട് ഭഗവാനിലെത്താനായിട്ട് ഒരുപാട് കാലം എടുക്കും. ക്ലേശോധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹീകതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സിനെ ഒന്ന് പിടിച്ചു വെക്കാനൊന്ന് നോക്കൂ ഒരു നിമിഷം നേരത്തേക്ക്. അപ്പൊ നമ്മൾക്കറിയും അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അത്രയും ബുദ്ധിമുട്ടാണ് അല്ലെ. ഒരു പ്രകാശം വരെയാണ് ഇവിടെ കാണുന്നത്. ബ്രഹ്മജ്യോതി രൂപത്തിലാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അങ്ങനെ, അതുമല്ല നമ്മൾക്കൊരു രൂപമില്ല. നമ്മൾ ഉള്ളില് ധ്യാനിക്കുന്നത് എന്താണ്? ഒരു പ്രകാശം എന്ന് പറഞ്ഞിട്ടാണ്. ഒരു രൂപമാണെന്നുണ്ടെങ്കിൽ ആ ഒരു എന്താണ്, ആ ഭഗവാന്റെ കണ്ണുകൾ എന്തൊരു ഭംഗിയാണ്,
അല്ലെ? ഭഗവാന്റെ കൈകൾ, ഓടക്കുഴലിന്റെ അത് ഓടക്കുഴല്, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും. അത് കുറച്ചും കൂടി എളുപ്പമാണ്. ഒന്നുമില്ലാത്ത ഒന്നിനെ ധ്യാനിക്കുക എന്ന് പറഞ്ഞത്ര എളുപ്പമാണോ? അല്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് ഈ വഴിയുള്ള മുന്നേറ്റം ദുഷ്കരാണ് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭയങ്കര ആക്റ്റീവാണ്. ഒരു നിമിഷം പോലും റെസ്റ്റ് മോഡിൽ ഇല്ല ആത്മാവിന്. നമ്മൾ ഉറങ്ങുമ്പോൾ പോലും അതിന്റെ ഒരു ആക്റ്റീവ് ആയിട്ടുള്ള മോഡിലാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ സ്വപ്നങ്ങളൊക്കെ കാണുന്നതെന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ട് പിടിച്ചു നിർത്താൻ പറ്റില്ല ആത്മാവിന്. അതായത് നമ്മളുടെ ഇപ്പൊ ജ്ഞാനയോഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? എംപ്റ്റി ആക്കാൻ നോക്കുകയാണ്. ഒരു ചിന്തകളും ഇല്ലാതെ മനസ്സിനെ ശൂന്യമാക്കി വെക്കാനാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ ശൂന്യത എന്നുള്ള ഒരു കൺസെപ്റ്റ് ആത്മാവിന് ഇല്ല. അതെപ്പോഴും എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ എളുപ്പം എന്താണ്? ഒരു പ്രവൃത്തിയിൽ നിന്ന് വേറെ പ്രവൃത്തിയിലേക്ക് മാറുകയാണ്. ഇപ്പൊ നമ്മൾക്കറിയാമല്ലേ, ഈ ലോകത്തുള്ള എന്ത് എനർജി ആണെന്നുണ്ടെങ്കിലും ഊർജ്ജമാണെന്നുണ്ടെങ്കിലും ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിലേക്ക് മാറ്റാം എന്നല്ലാണ്ട് നശിപ്പിക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട്. അതാണ് ഭഗവാന്റെ എനർജികളാണ് എല്ലാം. അപ്പൊ ഭഗവാന്റെ എനർജി എന്താ ചെയ്യാൻ പറ്റുക? ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിലേക്ക് മാറ്റാം. പക്ഷെ നമ്മൾക്ക് അതിനെ ശൂന്യമാക്കാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഇതൊക്കെയാണ് ജ്ഞാനയോഗത്തിന്റെ ബുദ്ധിമുട്ടുകൾ. അപ്പൊ തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ ഇന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ അർച്ചവിഗ്രഹത്തിന് എന്തുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിട്ടുള്ളത് ഇവിടെ? തപാൽ പെട്ടികളായിട്ട്. അപ്പൊ തപാൽ പെട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അറിയാലേ, പണ്ട് ഇപ്പൊക്കെ കുറഞ്ഞു, ഈ നമ്മളുടെ ഒരു വില്ലേജിലൊക്കെ ഗ്രാമങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വലിയ സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഈ പെട്ടിയിൽ കൊണ്ടുവന്നിടാൻ ബുദ്ധിമുട്ടായിരിക്കും എഴുത്ത്. അപ്പൊ എന്താ ചെയ്യുക? ഏതെങ്കിലും സ്ട്രീറ്റിന്റെ ഏതെങ്കിലും ഓരോ ഭാഗത്തൊക്കെ ഈ റെഡ് കളറിൽ ആ തപാൽ പെട്ടി വെച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ നമ്മൾ അതിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ടൈമിൽ 4 o'clock അങ്ങനെ അവർ വന്നു കഴിഞ്ഞിട്ട് അത് കളക്ട് ചെയ്തിട്ട് പോകും. പോസ്റ്റ്മാൻ വന്നു കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന്, എന്നിട്ട് അവർ പോസ്റ്റ് ഓഫീസിലേക്ക് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് അയക്കും. അപ്പൊ നമ്മൾ ഏത് പെട്ടിയിലിട്ട്, അങ്ങനത്തെ ഏത് പെട്ടിയിലിട്ട് കഴിഞ്ഞാലും നമ്മൾക്ക് ആ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് അത് എത്തും എന്നുള്ളത് ഉറപ്പാണ് അല്ലെ? പക്ഷേ അതല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് സ്ട്രീറ്റിലുള്ള ഏതോ ഒരു പെട്ടിയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് എത്തും ഇല്ല. അംഗീകൃതമായിരിക്കണം. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് എന്താണ്? ഭഗവാൻ ഉള്ളത് ഗോലോക വൃന്ദാവനത്തിലാണ്, അല്ലെങ്കിൽ വൈകുണ്ഠ ലോകത്താണ് വിഷ്ണു രൂപത്തിൽ ഇരിക്കുന്നത്. അപ്പൊ ആ ഭഗവാൻ നമ്മുടെ അടുത്തുള്ള ആളല്ല. അപ്പൊ ആ ഭഗവാനെ നമ്മൾക്ക് എങ്ങനെ കാണാം? എപ്പോഴും ഭഗവാനോട് സംസാരിക്കണം, ഭഗവാന് ഭക്ഷണം വെക്കണം, കൊടുക്കണം. ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ അടുത്ത് വേണം അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഭഗവാൻ വന്നതാണ് അർച്ചന വിഗ്രഹം നമ്മൾക്ക് തന്നിട്ടുള്ളത്. അതെന്ന് പറഞ്ഞു. പക്ഷെ എന്താണ്? അംഗീകൃത രൂപമായിരിക്കണം. ഇപ്പൊ ഞാൻ പറയാണ്, എന്റെ തന്നെ ഒരു വിഗ്രഹം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് മുമ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇത് ഭഗവാനാണ് പൂജിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാനിലേക്ക് എത്തില്ല. അംഗീകൃതമായ ഒരു രൂപം തന്നിട്ടുണ്ട് അതിന്. അപ്പൊ അംഗീകൃത രൂപത്തില് നമ്മൾ ഭഗവാനെ വെച്ച് നമ്മൾ പൂജിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളുടെ നമ്മൾ പറയുന്നതെല്ലാം ഭഗവാൻ കേൾക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓഫർ ചെയ്യുന്നതെല്ലാം ഭഗവാൻ വന്ന് സ്വീകരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിനെയാണ് അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതിനെയാണ് അർച്ചവിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ആ അർച്ചവിഗ്രഹത്തിന് നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? പരമപുരുഷനായിട്ട് തന്നെയാണ് കാണേണ്ടത്, അവതാരമായിട്ടാണ് കാണേണ്ടത്. കാരണം ഒരു പ്രതിമയായിട്ടല്ല കാണുന്നത്. ഇപ്പൊ നമ്മൾ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മൾ പ്രതിമയായിട്ടല്ല കാണുക, എന്തായാലും ഉറപ്പാണ് അല്ലെ? കാരണം എന്താ, ഭക്ഷണം വെക്കുമ്പോൾ അയ്യോ എന്തെങ്കിലും ഒന്ന് തെറ്റുപറ്റി, നമ്മളൊന്ന് തട്ടി ഒക്കെ വരും, നമ്മുടെ ഉള്ളിൽ ടെൻഷൻ, അയ്യോ എന്തായേ എന്നുള്ളത് നമ്മൾക്ക് തോന്നും. ഒരു പൂ വെക്കുമ്പോൾ ഒന്ന് വീണു, ആ പൂവ് വെച്ച മാതിരി ഇരിക്കുന്നില്ല, താഴെ വീഴുമ്പോൾ നമുക്കൊരു സംഘടന, അയ്യോ അത് പൂവ് എന്തുകൊണ്ടാ വീണോണ്ടിരിക്കണേ? അത് എന്തുകൊണ്ടാണ്? നമ്മൾ ഒരു ജീവനുള്ള ഒരു ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എന്തെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോൾ നമ്മൾക്കുള്ളൊരു ടെൻഷൻ വരും, അയ്യോ എന്താ അങ്ങനെ നടന്നേ എന്നുള്ളത് നമുക്ക് തോന്നും അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമുക്ക് തോന്നും എല്ലാം നല്ല ഭംഗിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭഗവാന് വളരെ സന്തോഷമായി, നമ്മളുടെ ഉള്ളിൽ ഒരു തോന്നൽ വരും, ഇന്ന് ഞാൻ നന്നായിട്ടാണ് ചെയ്തത് നമ്മൾക്ക് തോന്നും അല്ലെ? അപ്പൊ അതെന്തുകൊണ്ടാണ്? ആ ഒരു നിമിഷത്തില് ആ പൂജ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വിളക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പൂജാറമ്പിൽ പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം വിഗ്രഹങ്ങളായി മാറുന്നു മാത്രം. പിന്നെ അതിന് മുമ്പിൽ വെച്ച് നമ്മൾ നമ്മുടെ മക്കളെ ചീത്ത പറയുന്നതോ, നമ്മൾ ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തല്ലുകൂടുന്നതോ, അമ്മയും അച്ഛനുമായിട്ട് വഴക്കൂടുന്നതോ, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോഴും ഒന്നും നമ്മൾ ആലോചിക്കാറില്ല എന്തെന്ന്, ഇങ്ങനെ ഒരു ഭഗവാൻ ഉണ്ട്, ആ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ഇല്ല. ആ ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ എപ്പോഴും അറിയുന്ന ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല അല്ലെ?
അപ്പൊ അതുകൊണ്ട് അർച്ച വിഗ്രഹം എന്ന് പറയുന്നത് ആ ഭഗവാനായിട്ടാണ് എപ്പോഴും കാണുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ആ ബോധം വരുമ്പോ നമ്മളുടെ ചിലപ്പോ എല്ലാവരുടെ വീട്ടിലും പൂജാ റൂമൊന്നും ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോ ഹാളില് ആയിരിക്കും വിഗ്രഹം വെച്ചിട്ടുണ്ടാവുക. ആ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് കാലൊന്ന് പൊന്തിക്കുമ്പോ അപ്പൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ടോ എപ്പോഴെങ്കിലും, അയ്യോ ഞാൻ കാല് പൊന്തിച്ചിരിക്കുന്നത് ഭഗവാന്റെ മുമ്പിലാണ്. ആ ഒരു തോന്നൽ എപ്പോ വരാൻ തുടങ്ങുന്നുവോ നമ്മൾ ഭഗവാനുമായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കുന്നു എന്നുള്ളതാണ്. ഭഗവാന്റെ പ്രസൻസ് നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുത്തർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീനാചിരാത് പാർത്ത മയ്യാവേശിത ചേതസാം. ഹേ പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവ്വകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഇവിടെ നോക്കൂ എന്താ പറയണേന്ന്. എല്ലാ കർമ്മങ്ങളും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ എല്ലാ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്കാര് ആണെന്നുണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യും? ഈ സമുദ്രത്തിൽ ഭഗവാൻ നോക്കൂ, നമ്മൾ ഈ ഭൗതിക ലോകത്തിനെയാണ് ഈ സമുദ്രമായിട്ട് പറയുന്നത്. അപ്പൊ നമ്മൾ അതിൽ അകപ്പെട്ട് കിടക്കുകയാണ്, നമ്മൾക്ക് അറിയുന്നില്ല. അപ്പൊ അതിന്റെ ചുറ്റും എന്തൊക്കെയാണുള്ളത്? സ്രാവുകളുണ്ട്, തിമിംഗലങ്ങളുണ്ട്, അങ്ങനത്തെ ഇതിനെ ചുറ്റി പറ്റിയിട്ട്. കാരണം ഇപ്പോഴും നമ്മൾക്ക് ദുഃഖങ്ങളാണ് അല്ലെ, നമ്മൾക്ക് എപ്പോഴും പ്രോബ്ലംസ് ആണ്. നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ പ്രോബ്ലംസും പറയുന്നതാണ് ഒരു സ്രാവ്, തിമിംഗലം, അങ്ങനത്തെ ഇതൊക്കെയാണ് വലിയ വലിയ ഇതൊക്കെയാണ്. അതിൽ വരുന്ന തിരമാലകള്, വലിയ തിരമാലകള്, സുനാമിമാരി വരുന്നത്, ഇതെല്ലാമാണ് നമ്മുടെ ലൈഫിൽ ഓരോ സമയത്തും സംഭവിക്കുന്ന ഓരോ സിറ്റുവേഷൻസ് നമുക്ക് തരുന്നത് അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടണം? ഈ സാഗരത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുക? നീന്തി രക്ഷപ്പെടാൻ പറ്റും? ഒരു സമുദ്രത്തിന്റെ അക്കരയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് നീന്തി രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ എളുപ്പമാണോ? അല്ല, അതിനൊരാളുടെ സഹായം വേണം. അപ്പൊ അതാണ് ഭഗവാനായിട്ട്. അപ്പൊ ഈ ഭക്തി സേവനം കൊണ്ട് എന്താ ചെയ്യുന്നത്? ഭഗവാൻ വന്നിട്ട് കൈ കാണിക്കുകയാണ്, വയു എന്നും പറഞ്ഞിട്ട്. ഗരുഡനുണ്ട് അല്ലെ. അപ്പൊ നോക്കൂ. അപ്പൊ ഗരുഡൻ, അപ്പൊ ഇതിൽ നോക്കൂ, ആ ഗരുഡൻ ഇങ്ങനെ വായ തുറന്ന് മതി കുറച്ച് ഇതായിട്ടല്ലേ ഉണ്ടാവുന്നത്. ആ ഗരുഡൻ ഹരികൃഷ്ണ മന്ത്രം ജപിച്ചിട്ട് ഇരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് നമ്മളെ കൈ പിടിച്ച് ഉയർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാര് അടുത്ത് എപ്പോഴും ഭഗവാന്റെ കൈ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളൊന്ന് പിടിച്ചാൽ മാത്രം മതി. പിടിച്ചാലല്ലേ മേലേക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് വേണ്ടത്. അപ്പൊ അതാണ് നമ്മളുടെ ലൈഫിൽ വരുന്ന ഒരു സ്പിരിച്വൽ മാസ്റ്റർ, അതായത് ഒരു ഗുരു ഒരു രൂപത്തില്, അല്ലെങ്കിൽ ഇപ്പൊ ഭഗവത്ഗീത രൂപത്തിൽ നമ്മുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. അതിൽ ആ ഭക്തി സേവനത്തിനുള്ള ആദ്യത്തെ പടിയായിട്ട് കാണാം. അപ്പൊ ഇവിടെ നോക്കൂ, ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പിക്ചറാണ് കേട്ടോ. ഇത് ഈ ഇതെന്ന് പറയുന്നുണ്ടല്ലോ, ഈ മരം എന്ന് പറയുന്നുണ്ടല്ലോ, ഈ മരം വന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ ലൈഫാണ്. ഇവിടെ ഒരാൾ തൂങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളുടെ ആത്മാവാണ് കേട്ടോ ഈ തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മളുടെ ഭൗതിക കർമ്മങ്ങളാണ് ഇവിടെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ആന വന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ഈ മരത്തിനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഈ ആളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. മേലെ വന്നു കഴിഞ്ഞിട്ട് എന്താണ്, രണ്ട് എലികളുണ്ട്, ഒരു വെളുത്ത എലിയുണ്ട്, ഒരു കറുത്ത എലിയുണ്ട്. കാണാൻ സാധിക്കുന്നില്ലേ? ആ വെളുത്ത എലിയാണ് നമ്മുടെ ദിവസം, കറുത്ത എലി നമ്മുടെ രാത്രിയാണ്. അപ്പൊ ഓരോ ദിവസം ചെല്ലും തോറും എന്താ ഉണ്ടാവുക? നമ്മുടെ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അതാണ് അവിടെ കാണിക്കുന്നത്, അതിനെ റെപ്രസെന്റ് ചെയ്യാണ്. ആ രണ്ട് എലികളും ആ കൊമ്പ് വന്നു കഴിഞ്ഞിട്ട് കരണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ കരണ്ട് കണ്ട് ഒരു നിമിഷത്തിൽ അത് താഴെ വീഴും അല്ലെ. അതാണ് ഓരോ ദിവസവും ഓരോ ദിവസം കഴിയുന്നവരും നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന്റെ പ്രതീകമായിട്ടാണ് അവിടെ അത് കാണിച്ചിട്ടുള്ളത്. അത് എപ്പോ വേണമെങ്കിൽ നിലം ബാധിക്കാം, നമ്മൾക്കറിയില്ലല്ലോ അത്. അപ്പൊ ഇയാളാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതുമ്പോ തൂങ്ങിക്കിടക്കാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ഈ ഇതുകൊണ്ട് എന്താണ്, ഈ ആനയാണെന്നുണ്ടെങ്കിലോ നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ അതെല്ലാം കൊണ്ട് നമ്മളെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എപ്പോ വേണമെന്നുണ്ടെങ്കിൽ ഈ മരം ഈ ആനയുടെ വലിയോണ്ടും താഴെ വീഴാം അല്ലെ. രണ്ട് കാര്യങ്ങളാണ്. ഇനി താഴെയാണെന്നുണ്ടെങ്കിലോ ശരി, ഇനിയിപ്പൊ അയാള് അവിടുന്ന് പിടി വിട്ടു നിൽക്കും. പിടി വിട്ട് കഴിഞ്ഞാല് എന്താണ് വരുന്നത്? ഈ വിഷസർപ്പങ്ങളുടെ ആ ഒരു ഇതിലേക്കാണ്, ഭവസാഗരാണ്, നമ്മൾ വീണ്ടും അതിൽ മുഴുകാൻ പോവുകയാണ്. ഇതിലേക്ക് ഈ സർപ്പങ്ങളുടെ ഇടയിലേക്കാണ് വീഴാൻ പോകുന്നത്. ഇനി മേലെയാണെങ്കിൽ നോക്കൂ, മേലൊരു തേനീച്ചക്കൂട് ഉണ്ട് അല്ലെ. ആ തേനീച്ചക്കൂടിൽ എന്താ കാണുന്നത്? തേനീച്ച പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇയാള് ഈ കൈ വിടാൻ റെഡിയല്ല. ഇപ്പുറത്തെ ഭഗവാൻ കൈ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നില്ലേ? ആ കയ്യിൽ ഒന്ന് കൈ നീട്ടിയാൽ മതി, ആ കൈ പിടിക്കാൻ നമ്മൾക്ക് അല്ലെ. ആ ഭഗവാൻ എന്തായിട്ടാണ് വന്നിട്ടുള്ളത്? ഒരു വിമാനമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ വിമാനത്തിൽ കയറ്റി നമ്മളെ കൊണ്ടുപോകാനാണ് വന്നിട്ടുള്ളത്. പക്ഷെ അയാൾ കൈവിടാൻ റെഡിയല്ല. എന്താ കാരണം? അത് നോക്കൂ. ഇത്രയും ചുറ്റും നോക്കി കഴിഞ്ഞാൽ മേലെ എലികൾ അത് കരണ്ടോണ്ടിരിക്കും, എപ്പോ വേണമെങ്കിൽ വീഴും. ഇപ്പുറത്തെ ആന വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് എപ്പോ വേണമെങ്കിൽ മരം കടപുഴകി വീഴാനാണ് പോകുന്നത്. അതല്ല, ഇത് രണ്ടും അല്ലാണ്ട് അയാൾ കൈ വിട്ട് കഴിഞ്ഞാൽ എവിടെയാ കടക്കാൻ പോകുന്നത്? ഈ ഇതിലാണ്. അതാണ് നമ്മുടെ ഭവസാഗരം കേട്ടോ ഈ താഴെ കാണിക്കുന്നത്.
ആണ് ഭൗതിക ലോകം. അതിന്റെ ഉള്ളിലേക്കാണ് വീണ്ടും വീഴാൻ പോകുന്നത്. ഈ സർപ്പങ്ങളുടെ ഇടയിലേക്കാണ് വീഴാൻ പോകുന്നത്. വീണ്ടും ദുഃഖങ്ങളാണ്, ഈ സർപ്പത്തിന്റെ കടിയാണ് ഏൽക്കാൻ പോകുന്നത്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടും അയാള് ഈ കൈ നീട്ടി ഭഗവാനെ പിടിക്കാൻ തയ്യാറല്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഈ മേലെന്ന് വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, തേനീച്ചക്കൂടാണ്. അതിൽ നിന്ന് ഓരോ 5 മിനിറ്റ് കഴിയുമ്പോഴോ ഓരോ ഡ്രോപ്പ് തേൻ വീഴുന്നുണ്ട്. ആ തേൻ രുചിക്കാൻ വേണ്ടിയിട്ട് വായ തുറന്ന് നാവ് നീട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അയാൾ കാണൂ, നോക്കൂ. അപ്പൊ നമ്മൾ ഇതാണ് നമ്മുടെ ഭൗതിക ലോകം വെച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ചെറിയ സന്തോഷം, അപ്പൊ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ആ സന്തോഷം കിട്ടുന്നത്. ആ ഒരു സന്തോഷം അത് എത്ര നേരത്തേക്കാണ്? ഒരു ഡ്രോപ്പ് തേൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു സ്വാദ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കണം, ഇനി അടുത്തൊരു തുള്ളി വരും. അപ്പൊ ഭഗവാനോട് എന്താണ് അയാൾ പറയണെന്നുണ്ടെങ്കിൽ അടുത്തൊരു തുള്ളി തേനും കൂടി കിട്ടട്ടെ എന്നാണ് പറയുന്നത്. ആ അവസ്ഥയിലാണ് നമ്മൾ ഉള്ളത് എന്നുള്ളതാണ്. ഇത് ശരിക്കും നമ്മളുടെ ലൈഫിന്റെ ഒരു പിക്ചർ മനോഹരമായിട്ട് കാണിച്ചേക്കണതാണ്. അപ്പൊ എത്ര ഫൂളിഷ് ആയിട്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ളത് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ആഗ്രഹങ്ങളെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പെർമനന്റ് ആയിട്ട് അത്രയും സുഖമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോണത്. അത് നമ്മൾ ആലോചിക്കുന്നില്ല ഒരിക്കലും. മയ്യേവ മന ആദസ്വ. ഇനി ഈ ഇത് തൊട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് കേട്ടോ. മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയ നിവാശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇതെന്ന് പറയുന്നതാണ് അനന്യഭക്തി എന്ന് പറയുന്നത്, ശുദ്ധഭക്തി ആണ് പറയുന്നത്. അപ്പൊ 5 സ്റ്റെപ്പാണ് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. നമ്മളുടെ ഭക്തിയുടെ 5 സ്റ്റെപ്സ്, അതിന്റെ ഉത്തരാണ് ഇത്. അതിൽ ആദ്യത്തെ എന്താ പറയുന്നത്, ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്താണ്? അനന്യഭക്തി. എന്താണ്? പരമദിവ്യോത്തമനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. പൂർണ്ണമായിട്ടും ഭഗവാനിൽ ലയിക്കുക. എല്ലാ കാര്യങ്ങളും ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക, എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുക. പക്ഷെ ഇത് നമ്മൾക്കൊന്നും സാധ്യമല്ല, ഈ അനന്യഭക്തി എന്ന് പറയുന്നത്. ഇത് മുനിവര്യന്മാരൊക്കെ ഉണ്ടല്ലോ, നാരദർ, അതുപോലെ രാമാനുജർ, അങ്ങനത്തെ വലിയ വലിയ എന്താ പറയാ മുനിമാര് പൂർണ്ണമായി ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന അത്ര ശുദ്ധഭക്തന്മാരുടെ ചൈതന്യ മഹാപ്രഭു ഭക്തരൂപത്തിൽ വന്നത്. അപ്പൊ അവരെമാരത്തെ ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു അവസ്ഥ കിട്ടുള്ളൂ. ഇതാണ് എന്താ പറയുന്നത്, ശുദ്ധഭക്തി അല്ലെങ്കിൽ അനന്യഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ആദ്യത്തെ കണ്ടീഷൻ എന്താ കൊടുത്തത്? ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് എന്താണ്? അനന്യഭക്തി, ശുദ്ധഭക്തി. അപ്പൊ എല്ലായ്പ്പോഴും എന്നെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുക. അതായത് ഭഗവാൻ അല്ലാണ്ട് വേറെ ഒന്നും അവരുടെ മനസ്സിലുണ്ടാവില്ല എന്നുള്ളതാണ്. ഭഗവാന്റെ തിരുനാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തന് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. അപ്പൊ നമ്മൾക്ക് അനന്യഭക്തിയിലേക്ക് എത്താനുള്ള മാർഗം എന്താണ്? എന്താണ്? സ്ഥിരമായിട്ട് മുടങ്ങാതെ അഹൈതുകി അപ്രതിഹത സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ അഹൈതുകി അപ്രതിഹത യയാത്മാ സുപ്രസീദതി. ഭാഗവതത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. എന്താ അതിൽ പറയുന്നത്? ഒരു ആഗ്രഹങ്ങളും ഇല്ലാണ്ട്, ഒരു കണ്ടീഷൻ ഇല്ലാണ്ട് ഭഗവാനെ ആരാധിക്കുക, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതുവരെയുള്ള പ്രാക്ടീസ് എന്താണ്? എന്തെങ്കിലും ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അധികവും ഭഗവാനോട് പ്രാർത്ഥിക്കുക, അല്ലെ? എന്തെങ്കിലും നമ്മൾ ഒരു പൂജാറമ്പിൽ നിന്ന് വിളക്ക് കൊടുത്തു കഴിഞ്ഞാൽ പറയും ഭഗവാനെ രക്ഷിക്കണേ പറയും. അത് കഴിഞ്ഞിട്ട് പറയും നമ്മുടെ ആഗ്രഹങ്ങൾ, എന്റെ മകന് ഇന്ന് ഇത് കിട്ടിയിട്ടില്ല, എന്റെ മോൾക്ക് ഇത് കിട്ടിയിട്ടില്ല, ഇതൊക്കെ ചെയ്തു തരണേ, എനിക്കും കാലുവേദനയുണ്ട്, മുട്ടുവേദനയുണ്ട്, ഇതൊക്കെ ഒന്ന് മാറ്റി തരണേ. അങ്ങനെ നമ്മൾ ഒരു ലിസ്റ്റ് ഉണ്ടാവും നമ്മുടെ കയ്യിൽ, അല്ലെ? അപ്പോ ഇതുപോലെയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പൊ ആവശ്യങ്ങളില്ലാണ്ട്, പക്ഷെ അങ്ങനെയല്ലാണ്ട് ഭഗവാനെ എന്താണ് ഏറ്റവും ഈ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ നമ്മളെ ഭഗവത്ധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോകാനാണ് നിൽക്കുന്നത്. അത്രയും അവിടെ ഈ കാലുവേദന ഇല്ല, മുട്ടുവേദന ഇല്ല, മക്കളുടെ ടെൻഷൻ ഇല്ല, ഇതൊന്നുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക്, പരമ ആനന്ദമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് കൂട്ടിയിട്ട് പോവാൻ ഭഗവാൻ പറഞ്ഞ് നിങ്ങൾ എന്റെ കൂടെ വരൂ എന്ന് പറഞ്ഞ് ഞാൻ കൈപ്പിടിക്കാന്ന് പറഞ്ഞ് നിൽക്കുമ്പോ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഈ ഭൗതിക ഇതില് എനിക്ക് നാളെ വന്നു കഴിഞ്ഞിട്ട് ഇത്ര പൈസ വേണം, ആവശ്യമുണ്ട്, ഒരു 200 രൂപ വേണം, ആ 200 രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരണേ ഭഗവാനെ എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കോടാനുകോടി സ്വത്തുള്ള ഒരു ഭഗവാൻ നമ്മളെ അങ്ങോട്ട് ആ ധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ, അപ്പൊ നമ്മൾ എത്ര ഇതായിട്ടാണ് നമ്മളുടെ ആ ഒരു ചിന്തയുള്ളതെന്ന് ആലോചിക്കൂ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. അപ്പൊ അത് എന്ത് വേണം? ഭഗവാനെ ഇഷ്ടപ്പെട്ട് ഭഗവാന് വേണ്ടിയിട്ട് ജപിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ നടക്കാനല്ല.
അതുപോലെ അപ്പൊ ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ ഭഗവാനെ എന്തെങ്കിലും നമ്മൾ എന്താണ് നന്നായിട്ട് നമുക്ക് കുക്ക് ചെയ്യണം, എന്തെങ്കിലും നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്ത് എന്തെങ്കിലും ഒന്ന് ഭഗവാന് വേണ്ടി വെക്കുക. അപ്പൊ ഭഗവാൻ അത് ഇഷ്ടാവും അല്ലെ, ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഹരിദാസ് ഠാക്കൂറിനാണ് ഇപ്പൊ ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് 192 റൗണ്ടാണ് ഹരിദാസ് ഠാക്കൂർ ഡെയിലി ജപിച്ചിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ജപം കഴിയാണ്ട് ഭക്ഷണം കഴിക്കില്ല ഹരിദാസ് ഠാക്കൂർ, അങ്ങനെയായിരുന്നു. അപ്പൊ അത്രയും ശുദ്ധഭക്തന്മാരാണ് ഭഗവാന്റെ ഇതായിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ ഇതിനു മുമ്പത്തെ ജനറേഷൻ ആലോചിക്കണം, ഒരു 500 കൊല്ലങ്ങൾക്ക് മുമ്പെല്ലാം. അത് ചിത്തം. അപ്പൊ ഇതെന്താണ്, ഇതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞത്, അനന്യഭക്തിയെ പറ്റിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അത് ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഇനി അടുത്തത് കേട്ടോ, ആദ്യത്തെ അനന്യഭക്തി കഴിഞ്ഞു, ഇത് രണ്ടാമത്തെയാണ്. ഇത് രണ്ടാമത്തെ എന്താണ് നമ്മൾ പറയുന്നത്, സാധനാഭക്തി. സാധനാഭക്തി എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഈ 9 ഇതായിട്ട് നമ്മൾ പറയുന്നത്. അതുപോലെ ABCD കൂടി പറയൂ കേട്ടോ. എന്താണ് അതില് ചിട്ടകൾ എന്താന്ന് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഏറ്റവും ആദ്യം എന്താണ്, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. ഏറ്റവും ആദ്യം A എന്ന് പറയുന്നത് അസോസിയേഷൻ ആണ്, അതായത് ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള ഒരു സംഘത്തിൽ നമ്മൾ ഇരിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ടോ B എന്ന് പറയുന്നത് എന്താണ്, ഭാഗവതം, ഭഗവത്ഗീത ഇങ്ങനത്തെ പുസ്തകങ്ങൾ പഠിക്കാൻ തുടങ്ങുക ഇതായിട്ട്. അത് കഴിഞ്ഞ C എന്ന് പറയുന്നത് എന്താണ്, ചാണ്ടിങ്, അതായത് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക. എപ്പോഴും ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ഭഗവത്ഗീതയോ ഭാഗവതമോ ഒക്കെ പഠിക്കാനായിട്ട്. സ്വയം വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഇതല്ല അത് അതീന്ദ്രിയമാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നല്ല ഭഗവത്ഗീത. ഒരു ഗുരുമുഖത്ത് നിന്ന് വേണം, പരമ്പരയിലുള്ള ഒരു ഗുരുമുഖത്ത് നിന്ന് വേണം ഭാഗവത ആയാലും ഭഗവത്ഗീത ആയാലും നമ്മൾ പഠിക്കാനായിട്ട്. അപ്പൊ പരമ്പരയിൽ നിന്ന് വന്നവരായിരിക്കണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെന്താണ്, നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം, കീർത്തനങ്ങൾ ചൊല്ലണം. അതാണ് ശ്രവണം, കീർത്തനം പറയുന്നുണ്ടല്ലോ. അതിന് ഭഗവാനെ എപ്പോഴും സ്മരിക്കണം എന്നുള്ളത് മാതിരി. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഈ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ പോലെ പത്രം, പുഷ്പം, ഫലം, തോയം എന്തെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് നേദിക്കുക, ഭഗവാന് വേണ്ടി പ്രസാദം വെക്കുക. അതാണ് ഭഗവാന്റെ ആരാധന എന്ന് പറയുന്നത്. ഒരു പൂ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിനെ എന്താ പറയുന്നത്, DT സർവീസ്, അതായത് വിഗ്രഹാരാധന. നമ്മൾ ഭഗവാനെ നമ്മൾ പൂജിക്കുക, ഒരു പൂജാ റൂമിൽ വെച്ചിട്ടോ അങ്ങനെ പൂജിക്കുന്നത്. അപ്പൊ ഇത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്പലങ്ങളിൽ പോവുക, ഭഗവാനെ നമസ്കരിക്കുക, തൊഴുക, ഇതൊക്കെ ചെയ്യുക. ഇതാണ് 4 തരത്തിൽ നമ്മളോട് പറയുന്നത്. ഇത് നമ്മൾ റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ച് കഴിയുമ്പോൾ എന്തുണ്ടാവും, ഈ ഹരേകൃഷ്ണ മന്ത്രം ആദ്യം നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾക്ക് തോന്നും, അയ്യോ ഇത് ബുദ്ധിമുട്ടാണ്, അത്ര എളുപ്പമൊന്നല്ല, ഒരു റൗണ്ടൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് നമ്മൾ എത്തിക്കുക. പിന്നെ അത് നമ്മൾ റെഗുലർ ആയിട്ട് നമ്മളൊരു പ്രാക്ടീസ് ആയിട്ട് അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 4 റൗണ്ടോ 5 റൗണ്ടോ 16 റൗണ്ട് വരയ്ക്കും നമ്മൾക്ക് ചൊല്ലാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യും അത്. അങ്ങനെ ഇഷ്ടം വരാൻ തുടങ്ങും. അപ്പൊ എന്താണ് പറയാ, അതില് പല ലെവലായിട്ടാണ് പറയാ. ഭക്തിയുടെ 9 ഇതുണ്ട്, ലെവലുകളുണ്ട്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി എന്ന് പറഞ്ഞിട്ട് ആദ്യം ഉണ്ടാവേണ്ടത് നമ്മൾക്ക് വിശ്വാസമാണ്. ശ്രദ്ധ എന്ന് പറയുന്നത് ഭഗവാൻ, അത് ഗുരു കൃഷ്ണന്റെയും കൃപ കൊണ്ടാണ് നമുക്ക് കിട്ടണമെന്നാണ് പറയുന്നത്. ആ വിശ്വാസം നമ്മൾക്ക് വരുമ്പോഴാണ് നമ്മൾ ജപിക്കാൻ തുടങ്ങണേ അല്ലേ. അപ്പൊ ഹരേകൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കാൻ തുടങ്ങും. അത് കഴിയുമ്പോൾ എന്താ പറയാ, പിന്നെ നമ്മളൊരു ശുദ്ധഭക്തന്മാരുടെ ഒരു സംഘത്തിൽ നിന്നാണ് നമുക്ക് ഇൻട്രസ്റ്റ് വരിക. എങ്ങനെയല്ലേ അവരൊക്കെ ജപിക്കുന്നുണ്ട്, എനിക്കും ജപിക്കണം, അവർ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. അങ്ങനെയല്ലേ നമ്മൾ ജപിക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ ഭജനക്രിയ, അത് നമ്മൾ ചെയ്യുന്നു, അത് അല്ലെങ്കിൽ ഭാഗവതം വായിക്കുന്നു, അല്ലെങ്കിൽ ഭഗവത്ഗീത കേൾക്കുന്നു, നമ്മൾ ചെയ്യുന്നു. അത് കഴിയുമ്പോൾ അനർത്ഥ നിവർത്തി. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള അനർത്ഥങ്ങളൊക്കെ കുറേശ്ശെ നീങ്ങി പോകും. അതായത് ഭൗതിക ആഗ്രഹങ്ങൾ കുറയാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുക, ഈ പ്രാക്ടീസ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടാവും, എന്താ പറഞ്ഞ അനർത്ഥ നിവർത്തി കഴിഞ്ഞാൽ എന്താ പറയാ, നിഷ്ഠ വരും. അതായത് റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്യും. ഇപ്പൊ മുടങ്ങാണ്ട് നമ്മൾ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അത് നമ്മൾക്ക് ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങും, കുറേശ്ശെ ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നുള്ള മാതിരി വരും. അത് കഴിയുമ്പോൾ അതിനോട് ഇഷ്ടം വരാൻ തുടങ്ങും. ഹരികൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ആ ഒരു ഭഗവാന്റെ ഒരു രൂപം കാണുന്നതിനല്ലോ അതിനോട് ഒരു ഇഷ്ടം കൂടുതൽ വരാൻ തുടങ്ങും, രുചി വരും അതിനോട്. അത് കഴിയുമ്പോൾ എന്താണ്, രുചി വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാനെ കുറിച്ച് ആലോചിക്കാണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ അത്ര ഇഷ്ടമാവും നമ്മൾക്ക് ഭഗവാനോട്. ആസക്തി, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഉള്ള ആഗ്രഹം കൂടി വരും മനസ്സിൽ. അതാണ് ആസക്തി എന്ന് പറയുന്നത്. ആസക്തി വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഭാവ സ്റ്റേജിൽ എത്തുന്നത്. ഭാവ സ്റ്റേജിൽ എത്തുന്ന ലെവലിലാണ് നമ്മളുടെ മനസ്സ് പൂർണ്ണമായും ശുദ്ധീകരിച്ചുകൊണ്ട് ആ ഭഗവാനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും.
നമ്മുടെ ഉള്ളിൽ ഭഗവാൻ എപ്പോഴും നൃത്തമാടുന്ന ആ ലെവലിലുള്ള ഒരു ഭഗവാനെ നമുക്ക് കാണാനായിട്ട് റെഗുലർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ ലീലകൾ നമ്മൾ വായിക്കുമ്പോൾ ആ ലീലകൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ലെവലിലേക്ക് നമ്മൾ എത്തും. അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് പ്രേമ സ്റ്റേജ് എന്ന് പറയുന്നത്. പ്രേമ സ്റ്റേജ് ആണ് അൾട്ടിമേറ്റ്, അതായത് ഒരു ഗോപികാ ഭാവത്തിന്റെ ലെവലിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പൊ പറയും ഭഗവാനുമായിട്ടാണ് എപ്പോഴും ബന്ധം. അപ്പൊ മറ്റുള്ള ബന്ധങ്ങളൊക്കെ മറന്ന് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ എത്തുന്ന മാതിരി ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും ഭഗവാൻ. അപ്പൊ ആ സമയം എത്തുമ്പോഴേക്കും ഭഗവാൻ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഭഗവാൻ നോക്കുന്ന ലെവലിൽ എത്തുന്നതാണ്. നമ്മൾ വേറെ ഒന്നിനെ കുറിച്ച് ആലോചിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം ഭഗവാൻ നടത്തി തന്നുകൊണ്ടിരിക്കും. ആ ലെവലിലേക്കാണ്, അതാണ് ലാസ്റ്റ് പ്രേമ സ്റ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ സാധനാ ഭക്തിയുടെ ആദ്യത്തെ സ്റ്റെപ്പ് തൊട്ടിട്ടാണ് ലാസ്റ്റ് എത്തുന്നതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രേമഭക്തിയാണ് ഈ അനന്യഭക്തി. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ആ അനന്യഭക്തിയിലുള്ള ആൾക്കാരാണ് എന്ന് പറയുന്നത് നമ്മളെ മഹർഷി വര്യന്മാരും രാമാനുജരെ പോലെയുള്ള, അതുപോലെ നാരദരെ പോലെയുള്ള ശുദ്ധഭക്തന്മാര് എന്ന് പറയുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷെ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് നമ്മൾക്കും എത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആഗ്രഹം വളർത്തുക എന്നുള്ളതാണ്. അപ്പൊ റെഗുലറായിട്ട് ചെയ്യുമ്പോൾ ആ ബുദ്ധിമാരാണെന്ന് പറയുന്നത് തേഷാം സതതയുക്താനാം പരിതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാമുപയാന്തിതേ എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നെ ആ ബുദ്ധി നമ്മൾക്ക് തരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് സാധനാ ഭക്തിയാണ് രണ്ടാമത്തെ കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് അഭ്യാസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭി കർമാണി കുർബൻ സിദ്ധിമവാപ്സസി. ഇനിയിപ്പോ ഇത് നമുക്ക് സാധനാഭക്തി ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഹരകൃഷ്ണ മന്ത്രമൊക്കെ ജപിക്കണം, അത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്, ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്, ഇതിനൊന്നും എനിക്ക് സമയമില്ല, അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അടുത്തത് എന്താണ് ഭഗവാൻ പറയുന്നത്? നിഷ്കാമകർമ്മ. നിഷ്കാമകർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യുക. അതായത് അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ ഓരോ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലം വൃത്തിയാക്കുന്ന ഒരു ജോലിയിലൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യാം അല്ലെ. നമ്മളിപ്പോ ഇവിടേക്ക് വരില്ലേ, ഇപ്പൊ വിളക്ക് അമ്പലത്തിലെ ഇതിന്റെ ചുറ്റുവിളക്കിന്റെ സമയത്തൊക്കെ നമ്മൾ പോയിട്ട് ആ വിളക്കൊക്കെ കൊളുത്തുക, അതൊക്കെ സേവയാണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണല്ലോ. അവിടെ അല്ലാന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് കുറച്ച് നേരത്തെ, ചെറിയ അമ്പലങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ ആൾക്കാരില്ലാന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ആ ചുറ്റുവിളക്കുള്ള ദിവസമാണെങ്കിൽ അതിന് മുമ്പേ പോയിട്ട് ആ വിളക്കുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡൊണേഷൻ എന്തെങ്കിലും ആ അമ്പലത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുമാരത്തെ സംഘടനകൾക്ക് വേണ്ടിയിട്ടോ അമ്പലങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുക. അപ്പൊ നമ്മള് അങ്ങോട്ട് കൊടുക്കണതിന്റെ 10 മടങ്ങ് നമ്മൾക്ക് വരും എന്നാണ് പറയുന്നത്. ഒരു എന്താ പറയാ, സാധാരണ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാല്, ഭഗവാനെ സമർപ്പിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാല് അത് അതേമാതിരി നമ്മൾക്ക് തിരിച്ചു വരും ഇത്ര. അതല്ല ഒരു ബ്രാഹ്മണന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു ബ്രാഹ്മണ ലെവലിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ദാനം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് എന്താ പറയുന്നത്, 1000 മടങ്ങ് ലെവലിൽ തിരിച്ചു വരും എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ ഒരു വൈഷ്ണവന്റെ ലെവലിലാണെന്നുണ്ടെങ്കിൽ, ഒരു ശുദ്ധ ഭക്തന്മാർക്കാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇൻഫിനിറ്റ് ആണ്. എത്ര മടങ്ങായിട്ടാണ് ഭഗവാൻ തിരിച്ചു തരിക എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതില് കാണിക്കുന്നത് ആരാണ്? ആൽബർട്ട് ഫോർഡ് എന്ന് പറഞ്ഞ ആളാണ്. ഫോർഡ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ആ കാറ് കമ്പനി ഫോർഡ് കാറ് കേട്ടിട്ടുണ്ടാവും അല്ലെ. അത്രയും കോടീശ്വരനാണ്. അദ്ദേഹത്തിനോട് പ്രഭുപാദ പറയും, പ്രഭുപാദയുടെ ഇതിന് കീർത്തനങ്ങളൊക്കെ കേൾക്കാൻ വരുമായിരുന്നു, ഇഷ്ടപ്പെട്ട് വരാറുന്ന ഒരാളായിരുന്നു ആൽബർട്ട് ഫോർഡ്. അപ്പൊ ആൽബർട്ട് ഫോർഡിനോട് പ്രഭുപാദ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ ഓൾറെഡി പ്രസിദ്ധനാണ്, ഒരുമാതിരി ആൾക്കാർക്കൊക്കെ അറിയാം നിങ്ങളുടെ ഈ മെറ്റീരിയൽ ബെനിഫിറ്റ് കൊണ്ട്, അതായത് ധനികനാണ്, അതുപോലെ കാറ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടായിരിക്കുമല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ട് അയാൾ ചെയ്യുന്നത്. അപ്പോൾ പറയും ഇതിന് പകരമായിട്ട് ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ഈ സമ്പാദിക്കുന്ന പണത്തിന്റെ ഒരു ഭാഗം വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഒരു അമ്പലത്തിന് വേണ്ടിയിട്ട് ചെയ്യൂ. പറയും അത് കാലാകാലം നിങ്ങളുടെ ഓർമ്മ നിലനിൽക്കും, ഇവിടെ ഭഗവാൻ അതിനുള്ള അനുഗ്രഹം തരും എന്ന് പറഞ്ഞിട്ട് ആൽബർട്ട് ഫോർഡ് വന്നു കഴിഞ്ഞിട്ട് അംബരീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരിലാണ് ദീക്ഷ എടുത്തിട്ടുള്ളത്. ഇവിടെ മായാപുരം വന്നു കഴിഞ്ഞിട്ട് ഒരു പ്ലാനറ്റോറിയം ഉണ്ട്. ഈ ഭഗവാന്റെ എല്ലാ ലീലകളും നമുക്ക് കാണാൻ സാധിക്കുന്ന മാതിരി സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് ലൈവ് കാണുന്ന മാതിരി നമ്മൾ ഉണ്ടാവും ഇത്രേ. അത് അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് കെട്ടാനുള്ള 3/4 പൈസയും കൊടുത്തത് ഇയാളാണ്, ആൽബർട്ട് ഫോർഡ് ആണ്. അത്രയും എന്താ പറയാ, ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അയാൾ അത് മേലെ മേലെ നന്നായിട്ടേ ഉള്ളൂ. അപ്പൊ അതാണ് ഭഗവാന് വേണ്ടി എന്ത് ചെയ്തു കഴിഞ്ഞാലും അതൊരു നഷ്ടമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്, സാധനാ ഭക്തി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിഷ്കാമകർമ്മ, ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക, ഭഗവാൻ അർപ്പിച്ച് ഭഗവാന്റെ അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ ഡിവോട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസ് ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെയുള്ള പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ചെലവാക്കാവുന്നതാണ്. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭഗവത്ഗീത പുസ്തകം ഇല്ലാത്ത ആൾക്കാർക്ക്, പൈസ ഇല്ല വാങ്ങാന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം അല്ലെ. എന്തെങ്കിലും അതേമാതിരത്തെ ഒരു സേവനം നമ്മൾക്ക് ചെയ്യാം.
അവരെ വായിക്കാൻ ഉള്ള ഒരു ഇത് വരുത്താനായിട്ട്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനാസാലിയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ്? ഇത് നമ്മൾക്ക് ക്രമേണ ഇത് ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ സേവനങ്ങൾക്ക് ചെയ്യുമ്പോൾ ഭഗവാൻ തന്നെ നമ്മൾക്ക് ഒരു സാഹചര്യം തരും. കുറച്ചും കൂടി നന്നായിട്ട് എന്ത് ചെയ്യണം? ഹരേകൃഷ്ണ മന്ത്രം പറയണം. അതിനുള്ള ഇൻട്രസ്റ്റ് നമ്മുടെ ഉള്ളിൽ തനിയെ ഭഗവാനാണ് കൊണ്ടുതരിക. അത് അപ്പൊ ഇതെന്ന് പറയുന്നത് ഈ മൂന്നെന്ന് പറയുന്നത് ഡയറക്റ്റ് മെത്തേഡാണ് കേട്ടോ. ആദ്യം അനന്യഭക്തിയാണ്, രണ്ടാമത് സാധനാഭക്തി, പിന്നെ ഇത് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു, സേവനങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. ഇതെല്ലാം ഡയറക്റ്റ് മെത്തേഡാണ്, ഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള മാർഗങ്ങളാണ്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്, അപ്പൊ ഇവിടെ ഇസ്കോണ്ടെ എന്നാണ് പറയുന്നത്, അങ്ങനെ ആർക്കെങ്കിലും ഒരു ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, ഇത് നമ്മൾ സൗജന്യമായിട്ട് തരുന്ന ഒരു ശിക്ഷയാണ് അല്ലെ. അതിന് അടുത്ത ലെവലും നിങ്ങൾക്ക് സൗജന്യമായിട്ടാണ് അടുത്ത ലെവലും പോകാൻ പോകുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഡൊണേഷൻ ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം അമ്പലത്തിന് വേണ്ടിയിട്ട്, ഒരു ഭഗവാനുള്ള ഒരു സേവനമായിട്ട്. കാരണം അത്രയും ഇതായിട്ടാണ് ഈ സേവനങ്ങൾ അവർ ചെയ്യുന്നത് അല്ലെ. നമ്മൾക്ക് സൗജന്യമായിട്ട് ഇത്രയും പേർക്ക് ലോകത്തിലെ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് ഭഗവത്ഗീത ഭഗവാനെ കുറിച്ച് അറിയിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ ഒരു സേവനത്തിന് ഒരു നന്ദി സൂചകമായിട്ട് ആർക്കെങ്കിലും കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇത് കമ്പൽസറി ഒന്നുമല്ല, ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. അതൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇതും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടത്? സകാമകർമ്മ. സകാമകർമ്മ എന്ന് പറയുന്നത് എന്താണ്? അതിലെന്താന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആർക്കെങ്കിലും ഒക്കെ ചാരിറ്റി ചെയ്യാം. എന്നാൽ ഇല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അവരെ പണം കൊണ്ട് സഹായിച്ചു, അതല്ലെങ്കിൽ ഏതെങ്കിലും ഓർഫനേജിലത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അത് ഭഗവാനായി നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സമർപ്പിക്കുന്നതല്ല, ഭഗവാന്റെ സൃഷ്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് അല്ലെ. അപ്പൊ ഇത് ഇൻഡയറക്റ്റ് ആണ് ശരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അതിന് ഫലം കിട്ടും. പക്ഷെ ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് ചെയ്യുന്നതാണ്, മറ്റേതെല്ലാം ഡയറക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഭഗവാനെ നേരിട്ട് സമർപ്പിക്കുക എന്ന് പറയുന്നത് നേരിട്ട് നമ്മൾ ഭഗവാന് കൊടുക്കുകയാണ്. ഇതെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ സൃഷ്ടികളിൽ ത്രൂ നമ്മൾ ഭഗവാന് കൊടുക്കുകയാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതാണ് അതെങ്കിലും ചെയ്യുക. അപ്പൊ ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് പുണ്യങ്ങൾ നമ്മൾക്ക് കിട്ടുന്നുണ്ട് അല്ലെ. ആ പുണ്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യും? ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു ബുദ്ധി ഭഗവാൻ തരും എന്നുള്ളതാണ്. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗം ത്യാഗാചാതിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ, ഇപ്പൊ 4 കഴിഞ്ഞു. ഏതാ? അനന്യഭക്തി, പിന്നെന്താ നമ്മൾ പറഞ്ഞത്? സാധനാഭക്തി, നിഷ്കാമകർമ്മ, സകാമകർമ്മ. ഇനി ഇതിൽ 5ാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും താഴെ. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജ്ഞാനാർജനം, ധ്യാനം ചെയ്യാൻ ശ്രമിക്കുക ഭഗവാന്. ഈ നമ്മൾ യമനിയമൊക്കെ പരിശീലിച്ച് അത് ചെയ്യാൻ തുടങ്ങുക. അപ്പൊ ഏറ്റവും താഴെയായിട്ടാണ് ധ്യാനം. കാരണം അതത്ര എളുപ്പമല്ല ചെയ്യാനായിട്ട്. കാരണം അതിൽ വിജയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് എന്താണ്? മറ്റേതാണ്, അതാണ് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് എന്റെ അടുത്ത് വരുന്നതാണ് കുറച്ചും കൂടി ഈസി എന്ന് പറയുന്നത്. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാണ് അല്ലെ. അപ്പൊ ഇതിലെന്താണെങ്കിലും സകാമകർമ്മമാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്താണ്? നമ്മളൊരു പേര് പ്രതീക്ഷിക്കാം അല്ലെ. നിഷ്കാമകർമ്മത്തിൽ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല തിരിച്ച് അല്ലെ. അതാണ് ഇത് ലാസ്റ്റ് 2 മെത്തേഡും ആദ്യത്തെ 3 മെത്തേഡും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ ഭഗവാനിൽ എത്താനുള്ള ഭക്തിയുടെ 5 പടികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം വേദങ്ങളിൽ കൂടി പുസ്തക ജ്ഞാനാർജനം, ഭഗവാൻ ആരാണ് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്താണ്? നമ്മൾ അതറിഞ്ഞിട്ട് നമ്മള് ധ്യാനം ചെയ്യാൻ തുടങ്ങുകയാണ്. ഇവിടെ എന്താ കാണിക്കുന്നത്? അതിന്റെ കർമ്മഫലങ്ങളെല്ലാം, അതായത് ആഗ്രഹമില്ലാണ്. നമ്മൾ ഇത് പറഞ്ഞതാണല്ലേ, ഈ സ്റ്റോറി പറഞ്ഞതാണ്. ആ സ്ത്രീ എങ്ങനെയാണ് വൃദ്ധയായിട്ടുള്ള അമ്മ വന്നു കഴിഞ്ഞിട്ട് ഇതാണ് പഴങ്ങൾ വിൽക്കുകയാണ് അല്ലെ. പക്ഷെ ആ പഴങ്ങൾ വിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അവരുടെ ഉള്ളിൽ? എനിക്ക് എന്തെങ്കിലും വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു? ഇല്ല. അവരത് സന്തോഷത്തോടു കൂടി കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ. തിരിച്ച് പൈസ കിട്ടിയോ ഇല്ല എന്നുള്ളതൊന്നും ഒന്നും ആലോചിച്ചില്ല. അങ്ങനെ ആ ഫ്രൂട്ട്സ് എല്ലാം എടുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ കുട്ടിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതാണ് 5 പടികൾ കേട്ടോ. ഇനി അടുത്തത്, ഇനി ഒരു 8 ശ്ലോകങ്ങളാണ് ഉള്ളത്. ഇതാണ് പ്രിയാഷ്ടകം എന്ന് പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവജ നിർമ്മമോ നിരഹങ്കാരക സമദുഃഖ സുഖക്ഷമി
സന്തുഷ്ട സതതം യോഗി യാഥാത്മാതൃഢ നിശ്ചയക മയ്യർപ്പിതമനോ ബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയക. മത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ആദ്യത്തെ എന്താ പറയുന്നത്? മാത്സര്യമില്ല, എല്ലാവരും സുഹൃത്തുക്കളായിട്ടാണ് കാണുന്നത്. അതുപോലെ എന്റേതാണ് എന്നുള്ള അവകാശബോധം എല്ലാം ഭഗവാന്റേതാണെന്ന് അറിയാം. ക്ഷമയുണ്ട്, അത്രയും ക്ഷമയോട് കൂടിയിട്ട് എപ്പോഴും തൃപ്തനായിട്ടിരിക്കുന്ന ഒരാളാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ എന്ന് പറയാണ് ആദ്യത്തെ കേട്ടോ. പ്രിയാഷ്ടകത്തിലെ ആദ്യത്തെ 2 ശ്ലോകങ്ങളാണിത്. 2 ചേർന്നിട്ടാണ് ഇതിൽ അർത്ഥം വരുന്നത്. അപ്പൊ ഇവിടെ ആരെയാണ് കാണിക്കുന്നത്? കുചേലനെയാണ്. കുചേലൻ എങ്ങനെയായിരുന്നു? ഭഗവാന്റെ സുഹൃത്തായിരുന്നു അല്ലെ? ബാല്യകാല സുഹൃത്താണ്. സുദാമ എന്നായിരുന്നു പേര്. അപ്പൊ ഒരേ സാന്ദീപനി മുനിയുടെ ഗുരുകുലത്തിലാണ് രണ്ടുപേരും പഠിച്ചിട്ടുള്ളത്. ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് ആര്? സുദാമ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അവരുടെ ലൈഫ് ഉണ്ടാവുന്നത്. ബ്രാഹ്മണര് പൈസ സമ്പാദിക്കില്ല അല്ലെ? അവര് തങ്ങളുടെ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ പൂജ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവർക്കാണെങ്കിൽ ഒരുപാട് കുട്ടികളും ഉണ്ടാവും ഈ സുദാമയ്ക്ക്. അപ്പൊ അതുകൊണ്ട് ഭാര്യ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലാണ് എപ്പോഴും. അപ്പൊ എന്നിട്ട് അവസാനം പറയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും ദാരിദ്ര്യമാണ്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒന്നുമില്ല, നിങ്ങൾ പോയി നിങ്ങളുടെ സുഹൃത്ത് ഇത്രയും പണക്കാരനല്ലേ, അദ്ദേഹം രാജാവല്ലേ, പോയി ഒന്ന് കാണൂ എന്ന് പറയാണ്. അപ്പോ സുദാമ പറയും, എനിക്ക് പോയിട്ട് ചോദിക്കാനൊന്നും പറ്റില്ല, പക്ഷെ ഒരുപാട് കാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ല കൃഷ്ണനെ, എനിക്കും കാണണമെന്നുണ്ട്, ഞാൻ പോവാം എന്ന് പറയാണ്. എന്നിട്ട് അപ്പോഴാണ് ആ സ്ത്രീ അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് കുറച്ച് അരി കൊണ്ടുവന്നിട്ട് അത് കുത്തി ഇതാക്കാണ്, നെല്ല് കൊണ്ടുവന്ന് അതിന്റെ ഇതൊക്കെ കളഞ്ഞ് അവില് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവാണ്. ആ അവിലിൽ നിറച്ച് കല്ലും മണ്ണൊക്കെ ഉള്ള മരിയാണെന്ന് പറയുന്നത് എല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങളല്ലേ. അപ്പൊ അത് കാരണം അതിനെ ഒരു കിഴിയിലാക്കിയിട്ട് ഉള്ളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് പോകുന്നത് ആര്? സുദാമ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോഴോ ഭഗവാനാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എല്ലാം ത്രികാലജ്ഞാനിയല്ലേ, അറിയാം വരുന്നത്. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് സുദാമ വരാൻ നോക്കിയിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി കൊണ്ടുവന്ന് സൽക്കരിച്ചിരുത്തി കാല് കഴുകി രുക്മിണിയാണ് വീശുന്നത്, ഭഗവാനാണ് കാല് കഴുകി നോക്കുക. അത്രയും സൽക്കാരാണ് അവിടെ. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല സുദാമ. അപ്പൊ കൃഷ്ണനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് മുഴുകിയിരിക്കുകയാണ് കൃഷ്ണന്റെ ആ ഒരു രൂപത്തില് മുഴുകിയിരിക്കുകയാണ് സുദാമ. അവസാനം പിറ്റേ ദിവസം തിരിച്ചു വരുമ്പോഴും ഒന്നും ചോദിക്കുന്നില്ല. ആര് എന്തെങ്കിലും അല്ലെങ്കിൽ സുദാമ അവിടെ പോയിട്ട് ഒന്നും ചോദിച്ചിട്ടില്ല, എനിക്ക് ഭക്ഷണം വേണം പറഞ്ഞിട്ടില്ല, എല്ലാം അവരായിട്ട് സൽക്കരിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരുമ്പോ അങ്ങനെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ട്, എന്താണാവോ ഭാര്യ പറയാൻ പോണത്, ഞാൻ കണ്ടിട്ട് വന്നു, ഇത്രയും പറഞ്ഞതാണ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരണം എന്നൊക്കെ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ തോന്നുന്നുണ്ട് ഉള്ളില്. പക്ഷെ എന്താണ് ചെയ്യുന്നത്? സുദാമയ്ക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത ലെവലില് അത്രയും വലിയ സുഖങ്ങളാണ് കൊടുത്തത് അല്ലെ, അത്രയും വലിയ കൊട്ടാരം, അത്രയും വലിയ പരിചാരകര്, രത്നാഭരണങ്ങള്, അങ്ങനെ അത്രയും ലെവലിലാണ് സുദാമയ്ക്ക് ഭഗവാൻ അനുഗ്രഹം കൊടുത്തത് അല്ലെ. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് ഭഗവാൻ കൊടുക്കുന്നതാണ്. സുദാമയ്ക്ക് ആഗ്രഹമില്ല ഒന്നിനും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സമീപിക്കേണ്ടത്? നമ്മളുടെ ആഗ്രഹങ്ങൾക്കായിട്ടല്ല ഭഗവാന്റെ അടുത്ത് പോകേണ്ടത്. ഭഗവാനാണ് എന്റെ എല്ലാം എന്നുള്ള ലെവലിലാണ് നമ്മൾ പോകേണ്ടത്. അങ്ങനത്തെ ആൾക്കാർക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ ചെയ്തു കൊടുക്കും. യസ്മാനോദിജതേ ലോകോ ലോകാനോദിജതേ ക്ഷയഃ ഹർഷാമർഷഭയോദ്യോഗേ മുക്തോ യാസ്തമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുക, ഇവിടെ അടുത്ത സെക്ഷൻ പറയാണ്. അത് ഇവരെങ്ങനെയാ ഉണ്ടാവുക? മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് ഇവരുണ്ടാക്കില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ എന്ത് ഇവരെ ചെയ്തു കഴിഞ്ഞാലും അതിൽ അവർ അസ്വസ്ഥരാകില്ല. അവരെന്ത് ചീത്ത വിളിച്ചോട്ടെ, തെറി വിളിച്ചോട്ടെ, എന്നാലും അവർ മിണ്ടാണ്ട് ഇന്ന് കേട്ടോളും. ഇതെനിക്ക് കേൾക്കാനുള്ളതാണ് ഈ സമയത്ത്. ഭഗവാൻ അങ്ങനത്തെ ഒരു സമയം എനിക്ക് വെച്ചിട്ടുണ്ട്. അത് കാരണം എന്റെ കർമ്മഫലങ്ങൾ അങ്ങനെ ആയിരുന്നിട്ടുണ്ടാവും മുൻജന്മങ്ങളിലെ. നീ അറിഞ്ഞിട്ട് അവർ ഒരിക്കലും ദേഷ്യം വരില്ല അവർക്ക്. സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠങ്ങളിലും ഇപ്പൊ ദുഃഖം വന്നു കഴിഞ്ഞാലും ഓക്കെ, ഇത് കഴിഞ്ഞൊരു സുഖം വരും, ഇത് എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവരുടെ ലൈഫിലും സുഖം ദുഃഖമുണ്ട് എന്നുള്ള ലെവൽ അവർക്ക് കാണാൻ സാധിക്കും. ഭയം ഉത്കണ്ഠ ഉണ്ടാവില്ല, കാരണം ഭഗവാന്റെ പ്ലാനാണ് നടക്കുള്ളൂ നമ്മുടെ ലൈഫിൽ. ഒരു ഇല പോലും ഭഗവാന്റെ സാക്ഷ്യം ഇല്ലാണ്ട് അനങ്ങില്ല. അതുകൊണ്ട് ഞാൻ ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നടക്കാനുള്ളതാണ്, നടക്കും, ഞാൻ അതിനെ എങ്ങനെ നേരിടും എന്നുള്ളതാണ് നോക്കേണ്ടത് എന്നുള്ള ലെവലിൽ ഇരിക്കുന്ന ആൾക്കാര്. അങ്ങനത്തെ ആൾക്കാരാണ് അങ്ങനത്തെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവയാണ്. ഇതെല്ലാത്തിന്റെയും അവസാനം നോക്കിക്കോളൂ. ചമേ പ്രിയഹ, ചമേ പ്രിയഹ, അത് എനിക്ക് പ്രിയപ്പെട്ടവനാണ് അവർ എന്നുള്ളതാണ് പറയുന്നത് ഭഗവാൻ ഓരോ ശ്ലോകത്തിന് അവസാനം. അതുകൊണ്ടാണ് ഇതിനെ പ്രിയാഷ്ടകം എന്ന് പറയുന്നത്.
അപ്പൊ ഇതിൽ അങ്ങനെയാണ് പറയുന്നത് അല്ലെ, ഇതിൽ പറഞ്ഞു. അപ്പൊ ഇനി ഇവിടെ ആരെയാ കാണുന്നത്? ഇവിടെ ചിത്രകേതു മഹാരാജാവിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇത് കുറച്ച് വേഗത്തിൽ പറയാട്ടോ. ചിത്രകേതു മഹാരാജാവ് എന്ന് പറയുന്നത്, അപ്പൊ ഇങ്ങനത്തെ ഒരു ഭക്തൻ, അതായത് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാലും ഓക്കെ കൂളായിട്ട് എടുക്കും, എന്ത് കഷ്ടം വന്നാലും എന്നുള്ളതാണ്. ചിത്രകേതു മഹാരാജാവിന്റെ ആദ്യത്തെ ഭാഗം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ചിത്രകേതു മഹാരാജാവിന് കുട്ടികൾ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് ഒരു മുനിവര്യനോട് എന്റെ സഹായത്തോട് കൂടിയിട്ട് ചിത്രകേതു മഹാരാജാവിന് അംഗീര മഹർഷിയും ആരാണ്, നാരദരുമാണ്. അവിടെ അംഗീര മഹർഷിയാണ് അനുഗ്രഹിച്ചിട്ട് അവർക്ക് ഈ ഇത് കൊണ്ടുവന്ന് ഭാര്യയ്ക്ക് കൊടുക്കും. എന്നിട്ട് അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവും എന്നുള്ള പറഞ്ഞിട്ട് അനുഗ്രഹം കൊടുക്കും, ആ ഒരു പ്രസാദം കൊടുത്തിട്ട്. അപ്പൊ അത് കഴിഞ്ഞ് ചിത്രകേതു മഹാരാജാവ് ഒരുപാട് ഭാര്യമാരുണ്ട്, അതിലേറ്റവും മൂത്ത ഭാര്യയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. വളരെ പ്രിയാണ് രാജാവിന്. അപ്പൊ അവർക്ക് കൊണ്ടുവന്ന് കൊടുത്ത് അവരില് കുട്ടി ഉണ്ടാവുകയാണ്. കുട്ടിക്ക് ഹർഷശോകം എന്ന് പേരും വെക്കും. ഹർഷം ശോകം എന്നാണ് നാരദർ പറയുന്നുണ്ട്. ആ പേര് പോലെ തന്നെയാണ്, നിനക്ക് ആദ്യം സന്തോഷം തരും, പിന്നെ ദുഃഖമാണ് ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അത് കഴിഞ്ഞ അപ്പൊ നമ്മൾ പേര് വെക്കുമ്പോൾ പോലും നമ്മൾ അറിയാണ്ട് തന്നെ ആ ഒരു നമ്മൾ അറിയാണ്ട് തന്നെ അങ്ങനത്തെ ഒരു പേരുകളായിരിക്കും മക്കൾക്ക് വെക്കുക എന്നുള്ളതാണ് ഇതില് പറയണത്. അപ്പൊ ഇനി എന്തായാലും എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ മറ്റു ഭാര്യമാർക്ക് അപ്പൊ എന്തായാലും ഈ ഭാര്യയോട് ഒരു സ്നേഹം കൂടുതലുണ്ട് ഈ ഇവർക്ക് ചിത്രകേതു മഹാരാജാവിന്. അപ്പൊ മറ്റുള്ള രാജ്ഞിമാരൊക്കെ അസൂയാലുക്കളായിട്ട് ആ കുട്ടിയെ കൊല്ലുകയാണ്, വിഷം കൊടുത്തോ സംഭവം. ചെറിയ കുട്ടിയാണ്, ജനിച്ചധികമായിട്ടില്ല. വളരെ ദുഃഖവും രാജാവിന്. എന്താ ചെയ്യാൻ പറ്റുക? എന്നാൽ ആ മൃതദേഹം വെച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ വീണ്ടും നാരദനും കൂടി വരികയാണ്. അപ്പൊ അവിടെ വരുമ്പോഴാണ് അപ്പൊ നാരദരുണ്ട് കൂടെ. അപ്പൊ പറയും, എന്താണ് രാജാവേ എന്ന് ചോദിക്കുമ്പോ പറയും, എന്റെ മകൻ മരിച്ചു, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. എന്റെ ഒരു ഇത് നടത്താനുള്ള ഒരാളായിരുന്നു, കർമ്മങ്ങൾ നടത്താനുള്ള ഒരാളെ കുട്ടിയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമായിട്ട്, എനിക്ക് എന്തായാലും എന്തെങ്കിലും ചെയ്യൂ നാരദരെ എന്ന് പറയുമ്പോൾ നാരദര് ആ കുട്ടിക്ക് ജീവൻ കൊടുക്കാണ് തിരിച്ച് കൊടുത്തിട്ട് പറയുന്നത്. ആ കുട്ടിയോട് പറയും, ജീവൻ തിരിച്ചു വന്ന ആ കുട്ടിയോട് പറയും, ഇതാണ് അച്ഛനും അമ്മയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നിന്നെ ഹർഷശോക, അപ്പൊ അവരെ സേവനം ചെയ്തുകൊണ്ട് സന്തോഷമായിട്ട് ഇരിക്കുമെന്ന്. അപ്പൊ ആ ഹർഷശോകം പറയുന്നത്, ഏത് അച്ഛനും അമ്മയും, എനിക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ആ കുട്ടിയെ ബോഡി അത് വിട്ടോട് കൂടിയിട്ട് ഈ ബന്ധം കഴിഞ്ഞു. അതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ആ അതായത് ആ ശരീരം ത്തിൽ നിന്ന് ഈ ആത്മാവ് പോകുന്നതോട് കൂടിയിട്ട് കഴിഞ്ഞ ജന്മങ്ങളെല്ലാം ഓർമ്മയുണ്ട്. അപ്പൊ ഈ എത്രയോ അച്ഛനമ്മമാരിൽ ഓരോ അച്ഛനമ്മയും മാത്രമാണ് ഈ ചിത്രകേതു എന്ന് പറയുന്നത്. ആ ആത്മാവിന് ഇവരോട് അടുപ്പൊന്നുമില്ല, അത് കഴിഞ്ഞുപോയി. കാരണം അതോടുകൂടി ആ ബന്ധം തീർന്നു അല്ലെ. അപ്പൊ പറയണേ, എനിക്ക് ഒരുപാട് അച്ഛനമ്മമാരുണ്ട്, ഏത് അച്ഛനെയും അമ്മയാണ് ഞാൻ സേവിക്കേണ്ടത്? എനിക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്ക് അടുത്ത ശരീരത്തിലേക്ക് പോകേണ്ട സമയം ആവും ചെയ്തിട്ടുണ്ടോ എന്ന് പറയും. അപ്പോഴാണ് ചിത്രകേതു മഹാരാജാവിന് ശരിക്കും ജ്ഞാനം വരും. ഓ ഇങ്ങനെയാണ്, അതായത് ഇത് എല്ലാം താൽക്കാലികമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ശുദ്ധ ഭക്തനായിട്ട് മാറുകയാണ്. അയാളുടെ 7 ദിവസം ഇതായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, വ്രതമൊക്കെ എടുത്ത് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം അനുഗ്രഹം കിട്ടും എന്ന് ആർക്ക് വേണമെങ്കിൽ, അത്രയും ജ്ഞാനവാനാണല്ലേ. അപ്പൊ അവർക്ക് അത്രയും സുഖ സൗകര്യങ്ങളാണ്, ഇപ്പോഴും വിമാനത്തിലാണ് യാത്ര ചെയ്യുക. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശിവപാർവതി വന്നു കഴിഞ്ഞിട്ട് ശിവനും പാർവതിയും കൂടിയിട്ട് എന്താണ് ഇത് പറഞ്ഞു കൊടുക്കുക, ജ്ഞാനോപദേശം ഭാഗവത ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ താഴെ കാണാം, നമുക്ക് നാരദരെ കാണാം, അങ്ങനെ നിറയെ പേരുണ്ട് അല്ലെ. അപ്പൊ അങ്ങനത്തെ എല്ലാവരുമാണ് അവിടെ ഇരുന്ന് കേൾക്കുന്നത്. അപ്പൊ മടിയിലാണ് ആരുള്ളത്? പാർവതി ദേവി ഉള്ളത്. ഇത് കാണുമ്പോൾ ചിത്രകേതു മഹാരാജാവിന് തോന്നും, ഓ ഇത് നോക്കും, പാർവതി ദേവിയെ മടിയിൽ വെച്ചിട്ടാണ് ശിവദേവൻ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ആരെങ്കിലും ഒരു ജ്ഞാനോപദേശത്തിന്റെ സമയത്ത് ഭാര്യ മടിയിൽ വെച്ചിരിക്കുവോ? എല്ലാവരും ഒരു സ്ത്രീയുമായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് എല്ലാവരും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സമയത്തല്ലേ ചെയ്യുള്ളൂ. ഇത് നോക്കൂ, പബ്ലിക് ആയിട്ടാണ് ഇരിക്കണത് എന്ന് പറഞ്ഞിട്ട് ഒരു ചിരിക്കും ചിത്രകേതു. ചിരിക്കുമ്പോൾ ശിവദേവന് മനസ്സിലാവും അവര് കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം ചിത്രകേതും അത് ഭയങ്കര ഒരു ക്രിറ്റിസിസം എന്നുള്ള ലെവലല്ല, ഒരു തമാശ രൂപത്തിലാണ് അത് ഇതാവുന്നത്. പക്ഷേ പാർവതി ദേവിക്ക് നല്ല ദേഷ്യം വരും. എല്ലാവരുടെയും അമ്മയാണല്ലേ, പ്രകൃതിയുടെ അമ്മയാണ്. അപ്പൊ അവർക്ക് ദേഷ്യം വരും. അപ്പൊ എന്നിട്ട് പറയും, മകനെ പറയും, നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ എന്താണ് ഈ വിമാനത്തിൽ ചുറ്റി ചുറ്റി എല്ലാവരെയും ഇങ്ങനെ കളിയാക്കാനാണോ നീ നടന്നുകൊണ്ടിരിക്കുന്നത്? നിന്റെ ജന്മം കൊണ്ട് എന്താ കാര്യമുള്ളത്? നിന്റെ ജന്മേ വ്യർത്ഥാണ്, അതുകൊണ്ട് നീ ഒരു അസുരനായിട്ട് ജനിക്കൂ എന്ന് പറയാണ്, വൃത്രാസുരൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടെ ഈ പിക്ചർ കാണിക്കാൻ കാരണം എന്നുണ്ടെങ്കിൽ, ഈ ശാപം കിട്ടുമ്പോൾ സാധാരണ അത്രയും സുഖ സൗകര്യങ്ങളില് ഒരു വിമാനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ശരിക്കും എങ്ങനത്തെ ഒരു ഭാവമാണ് ഉണ്ടാവുക? ടെൻഷൻ ആവും അല്ലെ. നമ്മളാണെങ്കിൽ എന്തായി ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ പക്ഷെ വൃത്രാസുരൻ ചിരിച്ചു കഴിഞ്ഞിട്ട് വന്നിട്ട്, എനിക്ക് തെറ്റുപറ്റിയതാണ് അമ്മേ എന്നിട്ട് വന്ന് നമസ്കരിക്കും ഇവര്. എന്നിട്ട് പറയും, ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നു, ഞാൻ ആ ശവം ഏറ്റെടുക്കാൻ റെഡിയാണ് എന്ന് പറയും. അപ്പോ ഭഗവാൻ പറയുന്നുണ്ട് ഒരു ശ്ലോകം, ഭയങ്കര ഫേമസ് ആണ്, എനിക്ക് പൈഹാട്ട് അറിയില്ല. നാരായണ പര
എന്ന് പറഞ്ഞു. നാരായണ പര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാരായണന്റെ ശുദ്ധഭക്തന്മാര് ഒരുത്തർ പോലും ഏതവസ്ഥയിലും സങ്കടപ്പെടില്ല. അവർക്ക് നരകമായാലും സ്വർഗമായാലും അത് തന്നെയാണ്. അവരെപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ആ കാലടികൾ കിടക്കണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. വൃത്രാസുരന്റെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ വൃത്രാസുരനായിട്ട് ജനിച്ചു കഴിഞ്ഞിട്ട് ഇന്ദ്രനുമായിട്ട് ഒരു യുദ്ധമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് പോലും നാരായണനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് പറയാണ്, എങ്ങനെയാണ് ഒരു അസുര രൂപത്തിൽ ഇങ്ങനെ ഒരു ശുദ്ധഭക്തൻ ഉണ്ടാവുക എന്ന് പറയുന്ന മാതിരിയാണ് അവിടെ ഉണ്ടാവുക. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ എങ്ങനെയാണ്, ഏതൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിലും അവർ സങ്കടപ്പെടില്ല എന്നുള്ളതാണ്. എന്താണ് ഭഗവാന്റെ കാലടികൾ ആശ്ലിഷ്യവാം പാദരതാം പുനഷ്ടുമാം അദർശനാൻ മർമ്മഹതാം കരോതുവ. ഭഗവാൻ എന്നെ സ്വർഗത്തിൽ വേണമെങ്കിൽ വെച്ചോട്ടെ, നരകത്തിൽ വേണമെങ്കിൽ വെച്ചോട്ടെ, എന്നെ ചവിട്ടിക്കോട്ടെ, എന്നെ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, പക്ഷെ ഞാൻ അതിൽ സങ്കടപ്പെടില്ല. എനിക്ക് വേണ്ടത് എന്താണ്, ആ ഭഗവാന്റെ ഓർമ്മ എപ്പോഴും എനിക്ക് ഉണ്ടാവണം, എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ളതാണ് ഒരു ശുദ്ധഭക്തൻ പ്രാർത്ഥിക്കുക. അവര് ഈ മുക്തിയിലൊന്നും അവര് ആഗ്രഹിക്കുന്നില്ല, ഗോലോക വൃന്ദാവനം പോകണമെന്നോ അങ്ങനെ ഒന്നും അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അനപേക്ഷാശു ദുർദക്ഷ ഉദാസീനോ ഗതവ്യതക സർവാരംഭ പരിത്യാഗി യോഗം മദ്ഭക്ത സമയപ്രിയക. ഈ സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യത എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇനി എന്താ പറയുന്നത്, ഇനി ഇവർക്ക് എങ്ങനെയാ ഉണ്ടാവുക, അവർക്ക് ഉത്കണ്ഠ ഉണ്ടാവില്ല, വ്യത ഉണ്ടാവില്ല, സങ്കടം ഉണ്ടാവില്ല, ഓവറായിട്ട് സന്തോഷം ഉണ്ടാവില്ല, എല്ലാത്തിനെയും, അതായത് അവര് ഒന്നിനും ഡിപ്പെൻഡന്റ് അല്ല, ഈ ഭൗതിക കാര്യങ്ങളിലൊന്നും അവർക്ക് ഇൻട്രസ്റ്റേ ഉണ്ടാവില്ല. അവരെങ്ങനെ വിശുദ്ധനായിരിക്കും. ഇപ്പൊ ഭക്ഷണം കിട്ടിയോ, കിട്ടി, ഇല്ലേ വേണ്ട, ആ ഒരു ലെവലാണ്. ഏതിനും ആഗ്രഹങ്ങളില്ല അവർക്ക്. അപ്പൊ അതുകൊണ്ട് അവര് ഇൻഡിപെൻഡന്റ് ആണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം വരുമ്പോഴാണ് നമുക്ക് ഡിപ്പെൻഡൻസി വരണേന്ന് ആലോചിക്കണം. അവർക്ക് ആഗ്രഹങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അവർ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ. അങ്ങനത്തെ അതിനാണ് പ്രഭാതയുടെ ലൈഫ് അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നു മറ്റുള്ളവർക്ക്. കാരണം നമ്മൾ പറഞ്ഞിട്ടില്ലേ, അമേരിക്കൻ ഐക്യനാട്ടിൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവര് ഇത്രയും ഒരു ഡിവോട്ട് ചെയ്ത് എത്രയും ആൾക്കാരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അതും അത്രയും അധപ്പതിച്ച് കിടന്ന് കഞ്ചാവിന്റെ അടിമകളായിട്ടുള്ള ആൾക്കാരെയാണ് ഒരു കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അതെല്ലാം വിട്ട് ഷേവ് ചെയ്ത് തലമുണ്ടനം ചെയ്ത് സന്യാസിമാരായിട്ട് അവര് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഏത് ലെവലിലായിരിക്കണം അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. യോന കൃഷ്യതീന ദ്വേഷീന ശോചതീന കാംക്ഷതി ശുഭാശുഭപരിത്യാഗി ഭക്തിമാന്യ സമയപ്രിയക. അപ്പൊ ഇനി ഇവിടെ എന്താണ്, സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഇനി എന്താണ്, സന്തോഷമില്ല, ദുഃഖമില്ല, അതാണ് പറയുന്നത്. ഏതിനും ആഗ്രഹങ്ങളില്ല. ആഗ്രഹമില്ലാത്ത ആൾക്കാർക്ക് സന്തോഷം സുഖം ഒന്നും നമ്മൾക്ക് ഓവറായിട്ട് തോന്നില്ല. ആ എന്തെങ്കിലും കിട്ടാനുള്ള ആഗ്രഹം വരുമ്പോഴാണ് അത് ലഭിക്കുമ്പോൾ സന്തോഷമുള്ളത്. ആ ആഗ്രഹമില്ലാത്ത ആൾക്ക് അത് ഉണ്ടായാലും ശരി, കല്ലും മണ്ണും നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ, സ്വർണവും എല്ലാം ഒരുപോലെയാണ് അവർ കാണുക. ഇവിടെ ഗജേന്ദ്രൻ പ്രഹ്ലാദിനെയാണ് കാണിക്കുന്നത്. പ്രഹ്ലാദിനെ നോക്കൂ, ഹിരണ്യകശിപു എങ്ങനെയൊക്കെയാണ് കൊല്ലാൻ ശ്രമിച്ചത് അല്ലെ. ആനയെ വെച്ചിട്ട് ഇതായി കണ്ടില്ലേ, കുട്ടി താഴെ ഇരിക്കുന്നത്, മതയാനയെ വെച്ചിട്ട് കൊല്ലാൻ ശ്രമിച്ചു. അതുപോലെ ഹോളിക തന്റെ സഹോദരിയായിട്ടുള്ള ഹോളിയുടെ മടിയിൽ ഇരുത്തിട്ട് തീയിൽ കൊണ്ടുവന്നിരുത്തി മലയുടെ മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞു. ഇതൊക്കെ നടന്നു കഴിഞ്ഞിട്ടും പ്രഹ്ലാദ് ചിരിച്ചുകൊണ്ടാണ് ഇരുന്നിരുന്നത്. എപ്പോഴും എന്താ ജപിച്ചിരുന്നത്, നാരായണ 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 എന്ന് ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവർക്ക് എന്തിനും പേടിയുണ്ടാവില്ല, ഏതിനും ഉത്കണ്ഠയുണ്ടാവില്ല, എല്ലാം ഭഗവാൻ നോക്കിക്കോളും. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ എന്നുള്ള ആ ഒരു വിശ്വാസം അവരുടെ ഉള്ളിൽ ഉണ്ടാവും. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ കുറെ ദുഃഖങ്ങളൊക്കെ മാറും. കാരണം എന്താ വെച്ചാൽ എന്തായാലും ഭഗവാൻ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ പറ്റിയിട്ടെങ്കിലും ടെൻഷൻ എടുക്കും ഇല്ല അല്ലെ. സമാശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ കോശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതക തുല്യ നിന്ദാസ്തി സ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനജിത് അനികേദാസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരക. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ എല്ലാത്തിലും, അതായത് ശത്രുക്കളില്ല, മിത്രങ്ങളില്ല, ആരെന്ത് വന്ന് ചെയ്തു കഴിഞ്ഞാലും അവർക്ക് ഒരു കുലുക്കം ഉണ്ടാവില്ല, സമഭാവനയാണ്. അതുപോലെ അവർക്ക് അത്രയും എളിമയാണ്. അപ്പൊ എത്ര ശത്രുക്കൾ വന്നു കഴിഞ്ഞിട്ട് നിന്നെ കൊല്ലാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങേക്ക് ഞാൻ എന്താണ് സേവനം ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് അവര്. അതുപോലെ അങ്ങനത്തെ അതിന് എക്സാമ്പിൾ ആയിട്ട് പറയാ അംബരീഷ് മഹാരാജാവാണ് കേട്ടോ. അംബരീഷ് മഹാരാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്രയും നമ്മൾ പറഞ്ഞു, നമ്മൾ ശ്രവണം കീർത്തനം ഇതെല്ലാം ഒരുപോലെ ചെയ്തിരുന്നത് അല്ല. നമ്മൾ എന്താ പറഞ്ഞത്, അതെ, എല്ലാം കൊണ്ടും
ഭഗവാനെ ആരാധിച്ചിരുന്ന ഒരാളാണ്. എല്ലാവിധത്തിലും നവവിധ ഭക്തിയില് എല്ലാം ചെയ്തിരുന്ന ആളാണ് അംബരീഷ് മഹാരാജാവ്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പോ ഈ അംബരീഷ് മഹാരാജാവിന്റെ അടുത്തേക്ക് ഒരു ദിവസം ഏകാദശി നോറ്റിട്ടുണ്ട്. ഏകാദശി പറയുമ്പോൾ ദ്വാദശിയുടെ അന്ന് എന്തുണ്ടാവണം? ഇത് പാരായണം, നമ്മള് ഇത് മുറിക്കണം അല്ലെ. പാരണ സമയത്ത് തന്നെ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഏകാദശി ചെയ്തതിന്റെ ഫലം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആ ഒരു വ്രതം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അതിന്റെ പാരണ മുറിക്കേണ്ട സമയത്താണ് ആര് വരുന്നത്? ദുർവാസ മുനിയും ഒരുപാട് ശിഷ്യന്മാരും കൂടി അവിടേക്ക് വരും അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത്. അപ്പൊ എന്നിട്ട് പറയും, അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് വന്നിട്ട് പറയും, നമ്മൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ശരി, സന്തോഷമായി, ഒരു മുനിയല്ലേ വന്നാണിത്, വേഗം അവരെല്ലാം സൽക്കരിച്ചെത്തി കഴിഞ്ഞപ്പോ ദുർവാസ മുനി പറയും, ഇനി അധിക സമയമില്ല ഇത് ചെയ്യാനായിട്ടുള്ളത്, മുറിക്കാനായിട്ട്. അപ്പൊ ആ സമയത്ത് എന്താ പറയാ, ദുർവാസവ് പറയും, ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരട്ടെ, എനിക്ക് ദേഹശുദ്ധി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ പോകും. ആളെ കാണാനില്ല, ആ സമയമായി, ഒരു നിമിഷം പോലും ഇല്ല ഇനി. അപ്പൊ അവിടെയുള്ള ഇവർക്ക് എല്ലാവർക്കും, ഈ രാജാക്കന്മാർക്കൊക്കെ ഈ ബ്രാഹ്മണന്മാരാണ് ഉണ്ടാവുക, അവരെ ഗൈഡ് ചെയ്യാനും ഉപദേശിക്കാനൊക്കെ. അപ്പൊ അവിടെയുള്ള മുനിവര്യന്മാര് എന്ത് പറയും, രാജാവിനോട് പറയും, ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങയുടെ ഏകാദശി വ്രതം മുടങ്ങും കേട്ടോ. ഒരു കാര്യം ചെയ്യൂ, ഒരു ഡ്രോപ്പ് വെള്ളം വയലിട്ടിച്ചോളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുന്നത് മുനി വന്നിട്ട് ദുർവാസ മഹർഷി വന്നിട്ട് ചെയ്യാമെന്ന് പറയും. അത് പറഞ്ഞ് ഒരു തുള്ളി വെള്ളം വായിലിട്ടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ദുർവാസ മുനി വരും. അങ്ങനെ ദേഷ്യം വന്ന് പറയും, എന്താ എന്നെ ഒരു ബഹുമാനമില്ല, എന്താ എനിക്ക് അറിഞ്ഞൂടെ ഏത് സമയത്താണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്, അത്രയും വെയിറ്റ് ചെയ്യാൻ സാധിക്കില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ഒരു അസുരനെ തന്റെ തപശക്തി കൊണ്ട് വരുത്തി ഇവരെ കൊല്ലാൻ, അംബരീഷിനെ കൊല്ലാനായിട്ട് വിടുകയാണ്. പക്ഷെ എന്തുണ്ടാവും ആ സമയത്ത്? അംബരീഷ് മഹാരാജ് ഒന്നും ചെയ്യുന്നില്ല, തെറ്റുപറ്റി എന്ന് പറഞ്ഞിട്ട് കാൽക്കൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എന്താ പരിഹാരം എന്ന് അറിയില്ല എന്ന്. ഉടനെ എന്താ നടന്നത്? പ്രിയ ശിഷ്യനാണല്ലേ, ശരിക്കും അംബരീഷ് മഹാരാജാവിന് തെറ്റില്ല, ദുർവാസ മുനിയാണ് ലേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യും? അത് സുദർശന ചക്രം വരികയാണ്. സുദർശന സ്വയം വന്നു എന്നാണ് പറയുന്നത്, ഭഗവാന്റെ ആജ്ഞയും കൂടി ഇല്ലാണ്ട് ഭക്തനെ രക്ഷിക്കാനായിട്ട്. അതാണ് സുദർശന ചക്രത്തിന്റെ മഹിമ എന്ന് പറയുന്നത്. എന്നാൽ സുദർശന ചക്രം വന്ന് ഈ അസുരനെ കൊന്നു കഴിഞ്ഞിട്ട് എന്തുണ്ടാവും? ദുർവാസാവിന്, അത് കാരണമായ ദുർവാസാവിന്റെ പിന്നാലെ പോകും. അപ്പൊ ദുർവാസ ഓടി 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 ആദ്യം ബ്രഹ്മദേവന്റെ അടുത്തെത്തും. പക്ഷെ ബ്രഹ്മദേവൻ പറയും, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ ശിവദേവന്റെ അടുത്തെത്തും. ശിവദേവൻ പറയും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വിഷ്ണുവിന്റെ അടുത്തെത്തും. വിഷ്ണുവിന്റെ അവിടെ എത്തുമ്പോൾ പറയും, ഭഗവാൻ പറയും, എന്താ പറയും, എന്റെ ശിഷ്യനാണ് അംബരീഷിന് വേണ്ടിയിട്ട് സുദർശന ചക്രം സ്വയം വന്നതാണ്, എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് പോയി അംബരീഷിന്റെ കാലിൽ വീണോളൂ. അദ്ദേഹം ക്ഷമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലം കിട്ടുന്നു. ഒരു വർഷമാണ് ഇങ്ങനെ ദുർവാസ ഓടിയെന്നാണ് പറയുന്നത്. അവസാനം അംബരീഷിന്റെ മഹാരാജന്റെ കാലിൽ വന്ന് മാപ്പ് ചോദിക്കുകയാണ്. എന്നിട്ടും അംബരീഷ് മഹാരാജാവ് ഒരു കൊല്ലം ഒന്നും കഴിക്കാണ്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അതിനുശേഷം ഭക്ഷണം കഴിച്ചിട്ടില്ല അംബരീഷ് മഹാരാജാവ് എന്ന് ആലോചിക്കണം. അത് കഴിഞ്ഞിട്ട് ദുർവാസ മുനിയുടെ വിളിച്ചിരുത്തിയിട്ട്, അങ്ങ് ഈ ഒരു കൊല്ലമായിട്ട് അങ്ങ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അങ്ങേർക്ക് എത്ര കഷ്ടം വന്നിട്ടുണ്ടാവും, അതുകൊണ്ട് വേഗം വരൂ, എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം സദ്യ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആനയിച്ചു കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കണം. അങ്ങനെയാണ് ഒരു ഭക്തൻ ഉണ്ടാവുക. ഇത്രയും ദുർവാസ മുനി ഇത്രയും ചെയ്തു കഴിഞ്ഞിട്ടും എങ്ങനെയാണ് തിരിച്ച് അംബരീഷ് മഹാരാജ പെരുമാറണമെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനത്തെ ഭക്തനെയാണ് എനിക്കിഷ്ടം എന്ന് പറയുകയാണ്. ഇത് അവസാനത്തെ ശ്ലോകമാണ് കേട്ടോ. ഏതോ ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസതേ ശ്രദ്ധദാനാമത് പരമ ഭക്താസ്തേ അതീവ മേ പ്രിയാഹ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇനി എന്താ പറയുക, നാശരഹിതമായ ഭക്തിയുടെ സേവന മാർഗം. അപ്പൊ ഇതില് ഇപ്പൊ നമ്മളെല്ലാവരും ഈ ഒരു കഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് അത് 2 മിനിറ്റിൽ ഞാൻ ഇതൊന്ന് പറയാട്ടോ. ഇത് വില്യമംഗലം ഠാക്കൂറിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഭഗവാന് ഭയങ്കര ഇഷ്ടമായിരുന്നു വില്യമംഗലം ഠാക്കൂറിന്റെ കീർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും ഫേമസ് ആണ്. നമ്മൾ കനകദാസിന്റെ പറഞ്ഞ മാതിരിയാണ്. കണ്ടു, ഭഗവാൻ എന്താ കേട്ടി ആ കീർത്തനങ്ങൾ കണ്ടു കാണില്ല വില്യമംഗലം ഠാക്കൂറിന്. ഇതിൽ ഏറ്റവും രസമായിട്ടുള്ള കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, വില്യമംഗലം ഠാക്കൂർ തന്റെ കണ്ണ് കുത്തി പൊട്ടിച്ചതാണ്. അത് എന്താ അതിന് കാരണം എന്നുണ്ടെങ്കിൽ, ഒരു ഉത്തമ ബ്രാഹ്മണനൊക്കെ ആയിരുന്നു. പക്ഷെ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ, ചിന്താമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേശ്യസ്ത്രീ ഉണ്ടാവും. ആ സ്ത്രീയിൽ ഇവര് ആകർഷണമാണ്. ഡെയിലി അവരുടെ അടുത്ത് പോകണം. പോയില്ലെങ്കിൽ ഇരിക്കാൻ പറ്റില്ല വില്യമംഗലം ഠാക്കൂറിന്. ആ ഒരു അവസ്ഥയാണ്. അപ്പോ എന്നിട്ട് വില്യമംഗലം ഠാക്കൂറിന്റെ അച്ഛൻ മരിച്ച് ആ ഒരു ശ്രാദ്ധത്തിന്റെ ആ സമയമാണ് കേട്ടോ. എന്നിട്ട് പോലും അപ്പൊ ഈ സ്ത്രീ എന്ത് വിചാരിക്കണത്, ചിന്താമണി വിചാരിക്കും ഇന്ന് എന്തായാലും വരില്ല, അച്ഛൻ മരിച്ച് ചടങ്ങുകൾ കഴിഞ്ഞ ദിവസമല്ലേ, എന്തായാലും വില്യമംഗലം ഠാക്കൂർ വരണ്ടാവില്ല എന്നാണ് ചിന്താമണി പോലും വിചാരിക്കുന്നത്. അപ്പൊ പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രളയം വരുന്ന മാതിരി മഴ. അതിന്റെ അപ്പുറത്ത് ഒരു പുഴ കടന്നിട്ട് വേണം ചിന്താമണിയുടെ ഈ വീട്ടിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ. ആ പുഴയാണെങ്കിൽ ഇങ്ങനെ കര കവിഞ്ഞൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രാത്രിയാണ്, അപ്പൊ ഇടിവെട്ടാണ്, മഴ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നിട്ടും
എന്താണ് ഒരു റാന്തൽ, ഒരു വിളക്കിന്റെ പിടിച്ചുകൊണ്ട് വരികയാണ് വിലമംഗലം ഠാക്കൂർ. എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ, പുഴയാണെന്നുണ്ടെങ്കിൽ കടക്കാനായിട്ടൊന്നുമില്ല, അവിടെ തോണിയൊന്നും ഉണ്ടാവില്ല, മഴയാണല്ലോ, രാത്രി ആരും ഉണ്ടാവില്ലല്ലോ. എന്നിട്ടും നിവർത്തിയില്ല. വിലമംഗലം ഠാക്കൂർ എങ്ങനെയെങ്കിലും ചിന്താമണിയുടെ അടുത്ത് എത്തണം. എന്ത് ചെയ്യും? അവിടെ ഒരു തടി കഷ്ണം മാതിരി കിടക്കുന്നുണ്ടാവും. അതിന്റെ മേലെ കയറി കടന്നുകൊണ്ട് പോവാണ് ഓപ്പോസിറ്റിലേക്ക്. എന്നിട്ട് പോയി അവിടെ എത്തും. ചിന്താമണിയുടെ അവിടെ എത്തുക കഴിയുമ്പോൾ കയ്യില് ഒരു വള്ളി പിടിച്ചിട്ടുണ്ട്, വള്ളിയും ഉണ്ടാവും, കയ്യിലുണ്ടാവും. അത് കഴിയുമ്പോൾ ആ ഒരു പിടി കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളത്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് എത്തുമ്പോൾ ചിന്താമണി പുറത്തേക്ക് വരും. ചിന്താമണിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എന്താ കാണണ്ടേ ചോദിക്കും. ഇന്ന് അച്ഛൻ്റെ ഇത് കഴിഞ്ഞ ദിവസമല്ലേ. അപ്പൊ അത് ഇത്ര മഴ എന്ന് പറയുമ്പോൾ ഇയാൾ പറയും, എനിക്ക് നിന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. ശരി, എങ്ങനെയാ നിങ്ങൾ വന്നത്? അപ്പൊ ഞാൻ പറയും, എനിക്കൊരു തടി കിട്ടി, അതിനെ ഇതായിട്ടാണ് വന്നത്, എന്റെ കയ്യിലൊരു വള്ളി പിടി കിട്ടി, അതുകൊണ്ടാണ് വന്നത്. എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ, തടി നോക്കിക്കഴിഞ്ഞാൽ എന്താന്ന് വിചാരിക്കുന്നത്? ഒരു ഡെഡ് ബോഡി, ഒരു മരിച്ച ശരീരം. അതിൽ ആ പുഴക്കൂടെ വന്നിരുന്ന ആ ശരീരത്തിന്റെ മേലെയാണ് ഇങ്ങനെ വന്നേക്കണത്. ഇരുട്ടല്ലേ, കാണില്ലല്ലോ. കയ്യിലുള്ള വള്ളി എന്ന് പറയുന്നത് ചത്ത പാമ്പ്. ഇങ്ങനെയാണ് വന്നേക്കണത് ഈ വിലമംഗലം ഠാക്കൂർ. അപ്പൊ ചിന്താമണി പറയുകയാണ്, ഈ ഇത്രയും ആസക്തി നിങ്ങൾ ഭഗവാനോട് കാണിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയോ മുമ്പ് മോശം കിട്ടിയിട്ടുണ്ടാവും. ആ ഒരൊറ്റ വാക്കിലാണ് വില്യമംഗലം ഠാക്കൂറിന് ബോധം തെളിയുന്നത്. അത് എന്താ ചെയ്തിരുന്നത്, ഞാനൊരു ബ്രാഹ്മണനല്ലേ എന്നുള്ളത്. ആ ബോധം വന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. പിന്നെ ശുദ്ധഭക്തി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നല്ല ഒരാളായി മാറി തിരിച്ച് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കണം എന്ന് പറയുമ്പോൾ, ഇതുപോലെ ഏതോ ഒരു പുണ്യസ്ഥലത്ത് അവിടെ എത്തുമ്പോൾ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞിട്ട് വെള്ളം എടുത്തുകൊണ്ട് പുഴയിൽ നിന്ന്, അന്ന് എല്ലാവരും പുഴയിൽ നിന്നുള്ള വെള്ളമാണല്ലോ എടുത്തിട്ട് പോവുക. അതുകൊണ്ട് അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെ കാണുമ്പോൾ വീണ്ടും ആകർഷണം, പിന്നാലെ പോവാണ് വിലമംഗലം ഠാക്കൂർ. ഒരു ബ്രാഹ്മണനാണ്, ബ്രാഹ്മണന്റെ ഭാര്യയാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ വിലമംഗലം ഠാക്കൂർ, എല്ലാവർക്കും അറിയാം വിലമംഗലം ഠാക്കൂർ അത്രയും പ്രസിദ്ധമാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയും, എനിക്ക് നിങ്ങളുടെ ഭാര്യയുടെ കൂടെ ഒരു ദിവസം കഴിയണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയും. അപ്പൊ എന്നിട്ട് ആ ബ്രാഹ്മണൻ ഇങ്ങനെ ഇതാവും. പക്ഷെ അവര് ഇത്രയും വലിയ ആൾക്കാരോടൊന്നും അന്നത്തെ ആൾക്കാരെ ഒന്നും പറയില്ല, താഴ്ന്ന കുറച്ച് ഇതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ. അപ്പൊ അവര് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ അവര് പറയും, ഭാര്യയോട് പറയും, ഇങ്ങനെയാണ് അവര് പറയണത്, ഒന്നും ചെയ്തു കൊടുക്കണം, വേറെ വഴിയില്ല, കാരണം ആചാര്യനാണ്, വേറെ വഴിയില്ല എന്ന് പറയും. എന്നിട്ട് ഇവര് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് പെട്ടെന്നാണ് അയാൾക്ക് ഓർമ്മ വരണത്. വീണ്ടും ആ ഒരു ബോധം വരും, എന്താന്നുള്ളത്, ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത്. എന്നിട്ട് ആ സ്ത്രീ വരും. ആ സ്ത്രീയുടെ അടുത്ത് വരുമ്പോഴാണ് അയാൾക്ക് വീണ്ടും ബോധം വരും, ഞാൻ എന്താ ചെയ്യാൻ പോണത് എന്ന് വരും. എന്നിട്ട് പറയും, നിങ്ങളുടെ കയ്യിൽ ഒരു സ്ലൈഡ് ഉണ്ടോ എന്ന് ചോദിക്കും. ഞാൻ തരാം, എന്തിനു വേണ്ടിയിട്ടാണ്, തരൂ എന്ന് പറഞ്ഞിട്ട് ആ സ്ലൈഡ് വാങ്ങിയിട്ട് 2 കണ്ണും കുത്തി പൊട്ടിക്കുകയാണ്. എന്റെ കണ്ണുകളാണ് എന്നെ നശിപ്പിക്കുന്നത്, ഇനി എനിക്ക് ആ കണ്ണുകളുടെ കാഴ്ച വേണ്ട പറഞ്ഞിട്ട്. അതിനുശേഷം പരിപൂർണ ഭക്തനായിട്ട് ഭഗവാനെ കുറിച്ചുള്ള ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ടുള്ള ആളാണ് വിലമംഗലം ഠാക്കൂർ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് എത്ര ചീത്ത പരിതസ്ഥിതിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ശുദ്ധഭക്തി സേവനത്തിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഭഗവാൻ നമ്മൾക്ക് ചെയ്തു തരും. അതുപോലെ തന്നെ ഭഗവാന്റെ പ്രൊട്ടക്ഷൻ എപ്പോഴും ഉണ്ടാവും. ഭഗവാനാണ് ഓരോ ദിവസവും വന്നു കഴിഞ്ഞിട്ട് വിലമംഗലം ഠാക്കൂർക്ക് ഭക്ഷണം വായിൽ കൊടുത്തിരുന്നതാണ് പറയുന്നത്, മരിക്കുന്നത് വരയ്ക്കും. അങ്ങനെയാണ് ഭഗവാൻ നോക്കിയിരുന്നത് വിലമംഗലം ഠാക്കൂറിന്. ഇത്രയും നമ്മൾ ആ ബാക്ക് സ്റ്റോറി എടുക്കുമ്പോൾ നമുക്ക് അയ്യോ ഇങ്ങനത്തെ ഒരാളോ നമുക്ക് തോന്നും അല്ലേ. പക്ഷെ അതാണ് പറയുന്നത്, എത്ര ഒരു ലോവർ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ശുദ്ധഭക്തി എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാം മറക്കും. അത്രയും കാരുണ്യമുള്ള നമ്മളുടെ ഏറ്റവും ഇതായിട്ടുള്ള ഒരു പിതാവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെന്ന് പറയുന്നത് ഇപ്പൊ ആദ്യത്തെ നമ്മൾ അപ്പൊ ഭക്തിയുടെ 5 സ്റ്റെപ്പുകളാണ്. പിന്നെ അവസാനത്തെ പ്രിയാഷ്ടകമാണ് ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇത് നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാനിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളത് നമ്മൾക്ക് അറിയാതെ തന്നെ നമ്മൾക്ക് തോന്നും അല്ലേ, എന്തായാലും ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളത് നമുക്ക് തോന്നുന്നില്ലേ ഇത് കേട്ട് കഴിയുമ്പോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണ്? തന്റെ വ്യക്തിരൂപത്തിൽ ആരാണ് കണ്ണെത്താം മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണരായുള്ളവർ. വ്യക്തിരൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ദൃഢവിശ്വാസത്തോടെ, വ്യക്തിരൂപത്തിൽ ദൃഢവിശ്വാസത്തോടെ ഭഗവാനെ ആരാധിക്കുന്നവരാണ് പരിപൂർണതയുള്ളവർ. ഓക്കെ, വ്യക്തിരൂപത്തില് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ ഭഗവാനെ ആരാധിക്കുന്നവർ. എല്ലാവരും നോട്ട് ചെയ്യണില്ലേ?
ഇനി ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഭഗവാന്റെ ആർക്കും അറിയില്ലേ? ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തവുമായ ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറാൻ ശ്രമിക്കുന്നവരാണ് ജ്ഞാനയോഗികൾ. അതായത് അവ്യക്തഗത രൂപം എന്നാണ്. അതായത് രൂപമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാര്. ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തഗതവുമായ ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറാൻ ശ്രമിക്കുന്നവരാണ് ജ്ഞാനയോഗികൾ. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ഭക്തിയോഗികൾ. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ഭക്തിയോഗികൾ. കൃഷ്ണാവബോധത്തോടെ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ഭക്തിയോഗികൾ എന്ന് പറയുന്നത് കേട്ടോ. ജ്ഞാനയോഗം ഒന്ന് പറയാമോ മാതാജി? ഭഗവാന്റെ അവ്യക്തഗത രൂപത്തെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തഗതവുമായ ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറാൻ ശ്രമിക്കുന്നവർ, അല്ലെങ്കിൽ ഭഗവാന്റെ അവ്യക്തഗത രൂപത്തെ ധ്യാനിക്കുന്നവർ എഴുതിയാലും കൂടി ഓക്കെയാണ്. അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആരാധിക്കുന്നവർ, ഭഗവാനെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആരാധിക്കുന്നവരാണ് ജ്ഞാനയോഗികൾ. ജ്ഞാനയോഗം എന്ന് പറയുന്നതാണ് ആരാധിക്കുന്നത്. അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആരാധിക്കുന്നതാണ് ജ്ഞാനയോഗം. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതാണ് ഭക്തിയോഗം. ഓക്കെ. ഇനി അർച്ച വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? അർച്ച വിഗ്രഹത്തെ പറ്റിയിട്ട് എന്താ പറയണേ പ്രഭുപാദർ? മായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനാണ്. അത് ഇതിനെ അർത്ഥ വിഗ്രഹം എന്ന് പറയുന്നു. അതെ. അപ്പൊ അംഗീകൃതമായ എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതാണ് അർച്ച വിഗ്രഹം. ഈ അർച്ച വിഗ്രഹത്തിലൂടെ ഭഗവാൻ സേവനങ്ങൾ സ്വീകരിക്കുന്നു. ഇതിന്റെ ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നതാണ് തപാൽപ്പെട്ടികൾ കേട്ടോ. ഉദാഹരണം തപാൽപ്പെട്ടികൾ. ഓക്കെ. ഒരു പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹമാണ്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതാണ് അർച്ചവിഗ്രഹം. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള വിഗ്രഹ രൂപത്തെ അർച്ചവിഗ്രഹം എന്ന് പറയുന്നു. അങ്ങനെ എഴുതണമെങ്കിൽ എഴുതിയാൽ മതി. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള വിഗ്രഹ രൂപത്തെ അർച്ചവിഗ്രഹം എന്ന് പറയുന്നു. ഇത് പരമപുരുഷന്റെ അവതാരമാണ്. ഇത് പരമപുരുഷന്റെ അവതാരമാണ്. ഉദാഹരണം തപാൽപ്പെട്ടികൾ കേട്ടോ. പുരുഷന്റെ രൂപമാണ്. ഇനി 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? 8 പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക. അപ്രകാരം അത് എളുപ്പത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാം എഴുതാൻ ബുദ്ധിമുട്ടല്ലേ. ആദ്യത്തെ പറയുന്നത് ശുദ്ധഭക്തി അല്ലെങ്കിൽ അനന്യഭക്തിയാണ് പറയുന്നത്. ശുദ്ധഭക്തി അല്ലെങ്കിൽ അനന്യഭക്തി എന്നാണ് അതിനെ പറയുക. രണ്ടാമത്തെ അടുത്ത ശ്ലോകം 9ാമത്തെ ശ്ലോകം പറയുന്നത് സാധനാഭക്തിയാണ്. സാധനാഭക്തിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇനി അടുത്തത് 9ാമത്തെ 8, 9, 10 അല്ലേ ഇനി അടുത്തത്? അതെ. 10ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് നിഷ്കാമകർമ്മമാണ് പറയുന്നത്. അതില് അടുത്തത് സകാമകർമ്മമാണ്. അടുത്തത് സകാമകർമ്മം. അവസാനത്തെ വന്നിട്ട് ജ്ഞാനാർജനം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ. അപ്പൊ ഇതാണ് എന്താണ് ഭക്തിയുടെ 5 പടികളാണ് കേട്ടോ. 12 ആണ്. 12 അല്ല 8, 9, 10, 11, 12 ആണല്ലോ ഇത്. 12ാമത്തെ ശ്ലോകത്തിലാണ് സാധനാഭക്തി, നിഷ്കാമകർമ്മം, പിന്നെ ഒരെണ്ണം എന്തുവാ? സകാമകർമ്മം. അതായത് നമ്മള് എന്തെങ്കിലും ചാരിറ്റി ചെയ്യുന്നത്, ഈ ഓർഫനേജിനൊക്കെ കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യില്ലേ? അതെന്ന് പറയും നമ്മൾക്ക് എന്തെങ്കിലും അവര് നമ്മളോട് നല്ല ആൾക്കാരാണെന്ന് പറയും, ഒരു ഫെയിം, അതൊക്കെ നമ്മൾ ഒരു എക്സ്പെക്ടേഷൻ നമ്മൾക്ക് ഉണ്ടാവാം അല്ലെ. ഭഗവാന് വേണ്ടി കൊടുക്കുമ്പോ നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പൊ ജ്ഞാനാർജനാണ് അവസാനത്തെ കേട്ടോ.
അപ്പൊ ഇതാണ് ഇതാണ് ധ്യാനാർച്ചനവും ജ്ഞാനാർജനവും ജ്ഞാ- ധ്യാനവും എഴുതി ജ്ഞാനാർച്ചനവും ഹരേ കൃഷ്ണ. എന്ത് മുറിഞ്ഞ കേൾക്കണേ? മാതാജി പറയുന്നത് കേൾക്കുന്നില്ലയോ ക്ലിയർ ആയിട്ട്? ജ്ഞാനാർച്ചനവും ജ്ഞാനാർച്ചന. ജ്ഞാനാർജനം ജ്ഞാനാർച്ചനം. ജ്ഞാനാർജനം. ജ്ഞാനം ആർജിക്കുക എന്നുള്ളതാണ്. നേടുക എന്ന് പറയില്ലേ, അത് അർച്ചനം ആണ്. ഇനി അടുത്തത് അപ്പൊ ഇതെന്ന് അതിന് എഴുതി വെക്കേണ്ടതാണ് ഭക്തിയുടെ 5 പടികളാണ് കേട്ടോ. അത് ഭക്തിയുടെ 5 പടികൾ. ഇപ്പൊ നമ്മൾ മേലെന്ന് താഴത്തേക്കാണ് പറഞ്ഞേക്കുന്നത്. ഏറ്റവും താഴെയുള്ളതാണ് ജ്ഞാനാർജനം എന്ന് പറയുന്നത്. അതിന് മേലെയാണ് എന്ത്? സമകാമകർമ്മം എന്ന് പറയുന്നത്. സകാമകർമ്മത്തിന് മേലെ നിഷ്കാമകർമ്മം, നിഷ്കാമകർമ്മത്തിന് മേലെ എന്താണ്? സാധനാഭക്തി. സാധനാഭക്തിക്ക് മേലെയാണ് എന്ത് വരുന്നത്? ശുദ്ധഭക്തി. ശുദ്ധഭക്തി അല്ലെങ്കിൽ അനന്യഭക്തി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതില് പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അങ്ങനെ വായിച്ചു നോക്കി കഴിഞ്ഞാൽ എന്തായാലും കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടെന്ന് അറിയാം. എന്താണ് ആദ്യം എന്താണ്? എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു അല്ലേ? അനന്യഭക്തിയിലെ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കും. രണ്ടാമത്തത് എന്താണ്? ഭക്തി, അതായത് നിബന്ധനകൾ അനുസരിച്ച് ഭക്തി പരിശീലിക്കുന്നു. രണ്ടാമത് സാധന ഭക്തി എന്ന് പറയുന്നത് നിബന്ധനകൾ അനുസരിച്ച് ഭക്തി പരിശീലിക്കുക എന്നുള്ളതാണ്. അടുത്തത് എന്താ പറയുന്നത്? കർമ്മഫലങ്ങളെയും ത്യജിക്കുന്നു അല്ലെ? 11ാമത് അല്ല, 8, 9, 10 അല്ലേ? അല്ല, അതെന്ന് പറയുന്നത് എന്താണ്? നിഷ്കാമകർമ്മമാണ്. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, അതാണ് നിഷ്കാമകർമ്മം. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് നിഷ്കാമകർമ്മം എന്ന് പറയുന്നത്. ഇനി കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് എന്തെന്ന്? സകാമകർമ്മം എന്ന് പറയുന്നത്. അതെന്താ ചെയ്യുന്നത്? അവിടെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി ചാരിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരിക കേട്ടോ. സകാമകർമ്മങ്ങളാണ് മാതാജി. പക്ഷെ സർവ്വ കർമ്മഫലങ്ങൾ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാന് വേണ്ടി കണക്ട് ചെയ്യുന്നില്ല നമ്മുടെ കർമ്മഫലങ്ങള്. മനസ്സിലാവുണ്ടോ? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യുന്നേ ഉള്ളൂ. അവിടെ ഭഗവാനായിട്ടുള്ള കണക്ഷൻ വരുന്നില്ല. ഓക്കെ. അപ്പൊ നമ്മളിപ്പോ ഒരു ഓർഫനേജിലേക്ക് നമ്മൾ അടുത്തുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു ഡ്രസ്സ് കൊടുക്കുന്നു എന്നുള്ളതൊക്കെ വരുമ്പോ അവിടെ ഭഗവാന്റെ കണക്ഷൻ അതിൽ വരണില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇനി അല്ലാണ്ട് നമ്മളുടെ ഇനി അടുത്തത് ജ്ഞാനാർജനം. അത് നമ്മൾ ജ്ഞാനയോഗം പരിശീലിക്കുന്നതാണ്. ഓക്കെ, അവസാനത്തെ സ്റ്റെപ്പ്. സകാമകർമ്മത്തിന്റെ ലെവലിലാണ് നമ്മൾ ഈ ചാരിറ്റി ചെയ്യുന്നത്. അത് 11ാമത്തെ ശ്ലോകം. സർവ്വകർമ്മഫലങ്ങളെയും ത്യജിക്കുക എന്ന് പറയുന്നത് നമ്മൾ വേറൊരാൾക്ക് വേണ്ടി സഹായം ചെയ്യുന്നു, നമ്മൾക്ക് വേണ്ടിയിട്ടല്ലാണ്ട്. അതാണ് സർവ്വകർമ്മഫലങ്ങളെയും ത്യജിക്കുക എന്ന് പറയുന്നത്. അതാണ് ജ്ഞാനാർച്ചനം. അതായത് സകാമകർമ്മത്തിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ, സകാമകർമ്മം നമ്മൾക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും ഒരു പുണ്യം നമ്മൾക്ക് സമ്പാദിച്ചു തരുന്നുണ്ട്. നിഷ്കാമകർമ്മത്തിൽ പാപമില്ല, പുണ്യമില്ല. മനസ്സിലായോ? വ്യത്യാസം മനസ്സിലായോ? ഇനി 12ാമത്തെ ശ്ലോകത്തില് ഇനി ജ്ഞാനാർജനാണ്. അത് പറഞ്ഞല്ലോ. അത് നമ്മൾ ജ്ഞാനയോഗം പരിശീലിക്കുന്നതാണ്. ഇനി അടുത്തത്, എങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയങ്കരനാണ്? നാശരഹിതനായ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭക്തിയുടെ സേവനം പിന്തുടർന്നുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഭക്തിയുടെ സേവന മാർഗം പിന്തുടരുന്നു, പൂർണ്ണ വിശ്വാസമാണ്, ഭഗവാനാണ് ലക്ഷ്യം. ഇതാണ് 3 പോയിന്റ് അതിലത്തെ. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു, പൂർണ്ണ വിശ്വാസം, ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആണുള്ളത്. പരമലക്ഷ്യമാക്കിക്കൊണ്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കുന്നു. ഇതാണ് 3 പോയിന്റ് കേട്ടോ. പൂർണ്ണ വിശ്വാസം, ഭഗവാനെ പ്രഥമ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ. താഴ്ത്തുന്നത് എഴുതി തുടങ്ങി കഴിഞ്ഞാൽ എഴുതാൻ എളുപ്പം. പൂർണ്ണ വിശ്വാസത്തോടുകൂടി അല്ലെങ്കിൽ ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആളുകളാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവര്. അപ്പൊ അവസാനത്തെ ഈ 8 ശ്ലോകങ്ങള് ഏറ്റവും ഇതാണ് പ്രിയാഷ്ടകം എന്നാണ് പറയുക പൊതുവെ.
അതിനെല്ലാം അവസാനിക്കുന്നത് മേ പ്രിയഹ എന്നാണ് പറഞ്ഞിട്ട് വരല്ലേ. ച സമയ പ്രിയഹ എന്നുള്ള മതിയാണത് അവസാനിക്കുക ഓരോ ശ്ലോകങ്ങളും. ശരി, നമ്മൾക്ക് നിർത്താം. ഓക്കെ, അപ്പൊ ഇനി നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദപടി വൈഷ്ണവൃന്ദ കീ ജയ്, പ്രഭാത് കീ ജയ്, ഗുരു മഹാരാജ് കീ ജയ്, ഗൗരി പ്രേമാനന്ദേ. ഹരേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.